നമസ്കാരം പി എസ് സി എക്സാം ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് പെർസെൻറ്റേജ് ശതമാനം. ഇത് എസ് സി ആർ ടി ബേസ്ഡ് ക്ലാസ് ആണ്. ഇത് ഏത് എക്സാമിനേഷൻ ആണെങ്കിലും, ടെൻത്ത് ലെവൽ ആണെങ്കിലും, ഡിഗ്രി ലെവൽ ആണെങ്കിലും, പ്ലസ് ടു ലെവൽ ആണെങ്കിലും, ഏത് എക്സാമിനേഷൻ നിങ്ങൾക്ക് ഒരുപോലെ ഉപയോഗപ്രദമായ ഒരു ക്ലാസ് ആണ്. ബിക്കോസ് നമുക്കറിയാം, നമുക്ക് ശതമാനത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ വളരെ റെയറാണ് അല്ലേ. കാരണം ഇത് ഡയറക്റ്റ് ശതമാനത്തിൽ നിന്ന് ചോദിക്കുന്നുണ്ട്, മറ്റ് പല ക്വസ്റ്റ്യൻസിൻ്റെ കൂടെ ആപ്ലിക്കേഷനായിട്ടൊക്കെ പെർസെൻറ്റേജ് വരാറുണ്ട്. പെർസെൻറ്റേജ് വൺ ഓഫ് ദ വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ബേസ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പല രീതിയിൽ വന്നാലും നമുക്ക് ചെയ്യാനായിട്ട് വരും. പക്ഷെ പെർസെൻറ്റേജിന് ഒരു ബേസ് ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റ് പല പ്രോബ്ലംസ് നമ്മൾ ചെയ്തു വരുമ്പോഴും ചിലപ്പോൾ നമുക്ക് ഫൈനൽ ആൻസറിലോട്ട് വരാൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടിസ്ഥാനം ഉറപ്പിച്ച് തന്നെ ഈ ഒരു ക്ലാസ് മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് മാത്സ് ടഫായിട്ടുള്ളവരാണെങ്കിലും പെർസെൻറ്റേജിന് തീരെ ബേസ് ഇല്ലാത്തവരൊക്കെ ആണെങ്കിലും ഈ ക്ലാസ് പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ച് കേൾക്കുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമുക്ക് പെർസെൻറ്റേജ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പം എന്താണ് ശതമാനം? മലയാളത്തിൽ ശതമാനം എന്ന് പറയുമ്പോൾ ശതം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ദശം എന്ന് പറഞ്ഞാൽ പത്താണ്, സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരമാണ്, ശതം എന്ന് പറഞ്ഞാൽ നൂറെന്നാണ് അർത്ഥം. ശതം, ശതകോടി വർഷം ജീവിക്കട്ടെ എന്നൊക്കെ പറയില്ലേ, ശതം നൂറാണ്. മാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അളവെന്നാണ് അർത്ഥം. അപ്പോൾ ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറ് അടിസ്ഥാനമായിട്ടുള്ള അളവിനെയാണ് നമ്മൾ ശതമാനം എന്ന് പറയുക. നൂറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മളൊരു അളവ് പറയുന്നതാണ് ശതമാനം എന്ന് പറയുക. കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ, ഛേദം നൂറായിട്ടുള്ള ഒരു ഭിന്നസംഖ്യയാണെങ്കിൽ നമുക്ക് ശതമാനം എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ പറഞ്ഞ് 20/100, ഈ ഭിന്നസംഖ്യയുടെ ഛേദം നൂറാണ്. അപ്പൊ നൂറിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു അളവാണ് അല്ലെ. അപ്പൊ എനിക്കിതിനെ പറയാം 20% എന്ന് പറയാൻ പറ്റും. അപ്പൊ നൂറ് ഛേദമായിട്ടുള്ള ഒരു ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാല് അതാണ് എന്ത്? ശതമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരളവാണ്. അത്ര മനസ്സിലായോ? ഓക്കെ, ഇനി ശതമാനത്തെ ഭിന്നമാക്കാനായിട്ട് നമ്മൾ 100 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ 20%, ഇതിനെ ഒരു ഭിന്നസംഖ്യ രൂപത്തിൽ എഴുതാൻ പറഞ്ഞ ഒന്നുമില്ല, 20 100 കൊണ്ട് അങ്ങോട്ട് ഡിവൈഡ് ചെയ്താൽ മതി. 20% എന്ന് പറഞ്ഞാൽ 20/100. 30% എന്ന് പറഞ്ഞാലോ? അപ്പം 30% എന്ന് പറഞ്ഞാൽ 30 100 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അതായത് 30/100. 80% എന്ന് പറഞ്ഞാൽ 80/100. 200% എന്ന് പറഞ്ഞാൽ 200/100. ഏതാണെങ്കിലും ശതമാനം എന്ന് കണ്ടാൽ അപ്പോൾ ഓർത്തോളം ബൈ 100 നമ്മൾ അവിടെ ഭിന്നസംഖ്യ രൂപത്തിൽ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ശതമാനത്തിന് ഭിന്നസംഖ്യ രൂപത്തിലാക്കാനാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ശതമാനം തന്നിട്ട് ഭിന്നസംഖ്യ രൂപത്തിൽ എഴുതാൻ പറഞ്ഞാല്, ഇപ്പം 20% ഭിന്നസംഖ്യ രൂപത്തിലാക്കാൻ പറഞ്ഞാല് 20% എന്ന് പറഞ്ഞാൽ 20/100. പക്ഷെ നമ്മുടെ ഓപ്ഷനിൽ 20/100 ആയിരിക്കില്ല ഉണ്ടായിരിക്കുക, ഓപ്ഷനിൽ 1/5 എന്നായിരിക്കും കിടക്കുക. അതെങ്ങനെ 1/5 വന്നേ? നമ്മൾ ഭിന്നസംഖ്യകൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്, അതായത് ഒരു ഭിന്നസംഖ്യയുടെ അംശത്തിനെയും ഛേദത്തിനെയും ഒരേ സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയോ ഡിവൈഡ് ചെയ്യുകയോ ചെയ്താൽ ആ സംഖ്യയുടെ വാല്യൂന് വ്യത്യാസം വരില്ല. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും, അതായത് അംശത്തിൻ്റെയും ഛേദത്തിൻ്റെയും വാല്യൂ നമുക്ക് ചെറുതാക്കാം, വലുതാക്കാം, മൾട്ടിപ്ലൈ ചെയ്തോ ഡിവൈഡ് ചെയ്തോ. അപ്പം ഞാൻ അംശത്തിനെയും ഛേദത്തിനെയും ഞാൻ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും? 5 കൊണ്ടല്ല, 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 5 × 4 = 20, 5 × 20 = 100 അല്ലേ. വീണ്ടും എനിക്ക് രണ്ട് സൈഡിനെയും 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ. അപ്പം 4 × 4 ഡിവൈഡ് ചെയ്താൽ 1, 20 × 4 ഡിവൈഡ് ചെയ്താൽ 5. അപ്പം നമുക്ക് 1/5 കിട്ടും. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ വെട്ടിക്കുറയ്ക്കാൻ അറിയാവുന്നവർക്ക് ഡയറക്റ്റ് ആയിട്ട് വെട്ടിക്കുറയ്ക്കാം അല്ലേ. 20 കൊണ്ട് വെട്ടിയാൽ മതി, 20 20 ൽ 1 തവണ, 20 100 ൽ 5 തവണ. അപ്പം 20/100 എന്തായി? 1/5 ആയി. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ 20% = 20/100 = 1/5. അപ്പം 20% നമ്മൾ ഭിന്നസംഖ്യ രൂപത്തിലോട്ടാക്കിയപ്പോൾ എന്ത് കിട്ടി? 1/5 എന്ന് കിട്ടി. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം 50% എന്ന് പറഞ്ഞാൽ എന്താണ്? നേരെ പകുതിയാണ് അല്ലേ. 50% എന്ന് പറഞ്ഞാൽ പകുതിയാണ്. ഈ 50% കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഭിന്നസംഖ്യ എത്രയാണ്? പകുതി എന്നുള്ള ഈക്വലൻ്റ് ആയിട്ടുള്ള ഭിന്നസംഖ്യ 1/2, അരയാണ് പകുതി എന്ന് പറയുക. അപ്പം ഇതിലെ ഭിന്നസംഖ്യ രൂപത്തിലാക്കുമ്പോൾ 1/2 കിട്ടണ്ടേ? 1/2 കിട്ടണ്ടേ? 1/2 ആണോന്ന് നോക്കിക്കേ. എങ്ങനെയാണ് ഭിന്നസംഖ്യ രൂപത്തിലോട്ട് ആക്കണ്ടേ? 50% 50/100 എന്ന് എഴുതുക. രണ്ട് സൈഡിൽ നമുക്ക് 50 കൊണ്ട് വെട്ടാം. 50 50 ൽ 1 തവണ, 50 100 ൽ 50 2 അല്ലേ. അപ്പോൾ 1/2 എന്ന് കിട്ടിയില്ലേ? അപ്പോൾ 25% എത്രയായിരിക്കും? 25% നോക്കാണ്ട് നമുക്ക് പറയാം. 25% എന്ന് പറഞ്ഞാൽ എത്രയാ? കാലല്ലേ. 50 ൻ്റെ പകുതി 25, 50 അരയാണെങ്കിൽ 25 കാലല്ലേ. കാലം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 1/4 തന്നെ ആയിരിക്കും അല്ലെ. 1/4 അല്ലേ കാലം എന്ന് പറഞ്ഞത്. അത് അറിയില്ലാത്തവർ ഇങ്ങനെ ചെയ്യുക, 25/100 എന്ന് എഴുതുക. 25 25 ൽ 1 തവണ, 100 ൽ 4 തവണ. സോ 25% എന്ന് പറഞ്ഞാൽ 1/4 ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 175% എത്രയാ? 175%, 175/100. ഇങ്ങനെ വരുമ്പോൾ രണ്ടിനും പോണ ഏറ്റവും വലിയ നമ്പർ കൊണ്ട് നമ്മൾ വെട്ടിയാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഏറ്റവും വലിയ നമ്പർ അറിയില്ലെങ്കിൽ
ചെറിയ നമ്പർ ഇതാണെങ്കിലും വെട്ടുക. അപ്പം അഞ്ച് കൊണ്ട് വേണമെങ്കിൽ വെട്ടാം. അഞ്ച് ഐ മൂന്ന് പതിനഞ്ച് ഇരുപത്തഞ്ച് ഐ അഞ്ച് ഇരുപത്തഞ്ച് അഞ്ച് ഇരുപത് നൂറ് മുപ്പത്തഞ്ച് ബൈ ഇരുപത്. വീണ്ടും അഞ്ച് കൊണ്ട് വെട്ടിയ ഐ ഏഴ് മുപ്പത്തഞ്ച് ഐ നാല് ഇരുപത്. സോ ഇതിൻ്റെ ആൻസർ എത്രയാണ്? 175% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7/4. ഓക്കെ, 100 അടിസ്ഥാനമാക്കിയിട്ടും നമ്മൾ എഴുതുന്നതാണ് ശതമാനം എന്ന് പറഞ്ഞ ഭിന്നസംഖ്യ രൂപത്തിൽ ശതമാനത്തിനെ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? സംഖ്യ ബൈ 100 ചെയ്താൽ മതി. എന്നിട്ട് അതിനെ ചെറുതാക്കണം. അപ്പം ഇത്രയും നമ്പേഴ്സിനെ നമ്മൾ ശതമാനത്തിന് ഭിന്നസംഖ്യ രൂപത്തിലോട്ട് കൺവേർട്ട് ചെയ്യാനാണ് നമ്മളിപ്പോൾ പഠിച്ചത്. എന്ത് ചെയ്യുക? ജസ്റ്റ് സംഖ്യ ബൈ 100 കൊടുക്കുക, എന്നിട്ട് അത് രണ്ടിലും പോകുന്ന സംഖ്യ കൊണ്ട് നമ്മളെ വെട്ടി വെട്ടി ചെറുതാക്കി നമ്മൾ ഭിന്നസംഖ്യ രൂപത്തിലാക്കി. ഇത്രയും ക്ലിയർ അല്ലേ? അപ്പം ശതമാനത്തിനെ ഭിന്നമാക്കാൻ 100 കൊണ്ട് ഹരിക്കുന്നു, ഭിന്നസംഖ്യയുടെ ശതമാനമാക്കാൻ അപ്പം എന്തായിരിക്കും ചെയ്യേണ്ടേ? മറിച്ചും തിരിച്ചല്ലേ. ശതമാനത്തിന് ഭിന്നമാക്കാൻ 100 കൊണ്ട് ഹരിച്ചാൽ ഒരു ഭിന്നസംഖ്യൻ്റെ ശതമാനമാക്കാൻ എന്ത് ചെയ്താൽ മതി? 100 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ. അതുപോലെ തന്നെ ദശാംശത്തെ ശതമാനമാക്കാനും 100 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പം ശതമാനത്തിൽ തന്ന ഒരു സംഖ്യനെ വേറെ രൂപത്തിലോട്ട് മാറ്റാനായിട്ട്, ഭിന്നസംഖ്യ രൂപത്തിലോട്ട് മാറ്റാൻ നമ്മൾ 100 കൊണ്ട് ഹരിച്ചു. ശതമാനത്തെ ഭിന്നമാക്കാൻ ഭിന്നമാക്കാൻ വേണ്ടി 100 കൊണ്ട് ഹരിച്ചു. തിരിച്ച് ഭിന്നത്തെ ശതമാനമാക്കാനാണെങ്കിൽ എന്ത് ചെയ്യും? 100 കൊണ്ട് ഗുണിച്ചാൽ മതി ഭിന്നത്തിന് ശതമാനമാക്കാൻ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഉണ്ട് 3/4 എന്ന് പറഞ്ഞ് ഭിന്നത്തിന് നമുക്ക് ശതമാനമാക്കണം. എന്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് 3/4 100 കൊണ്ട് ഗുണിക്കുക. ഇൻറ്റു 100, 100 കൊണ്ട് ഗുണിക്കുമ്പോൾ 4 25 പ്രാവശ്യം, 4 25 100, 4 25 പ്രാവശ്യം പോകും. 25 3 75. സോ എത്രയാണ്? 3/4 എന്ന് പറയുന്ന ഭിന്നസംഖ്യ 75 ശതമാനമാണ് അല്ലേ, മുക്കാലാണ്. ഇനി 2/5 ആണെങ്കിലോ, 2/5 നമുക്ക് ശതമാനത്തിലാക്കണം. എന്ത് ചെയ്താൽ മതി? 2/5 ഇൻറ്റു 100 ചെയ്യുക, 5 20 തവണ പോകും, 20 × 2 = 40 ശതമാനം. ഓക്കെ, അടുത്തത് 5/6 നമ്മൾ ശതമാനമാക്കണം. 5/6 ശതമാനമാക്കാൻ 5/6 × 100. ഇനി ഇവിടെ 2 3 തവണ പോകും 6, 2 50 തവണ പോകും 100. ഇനി 5 × 50 250/3 എന്ന് വരും. ഇനി നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, കാരണം കംപ്ലീറ്റ്ലി പോവില്ല. 3 8 24 10 3 9 9. സോ 83 1/3 ശതമാനമാണ് എന്ത്? 5/6. ഇവിടെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ചിലപ്പോൾ 83 1/3 ആയിരിക്കില്ല ഓപ്ഷനിൽ, ദശാംശമായിട്ടായിരിക്കും തന്നിട്ടുണ്ടാവുക. അങ്ങനത്തെ കേസിലാണെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് ഇങ്ങനെ നിർത്തരുത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? 1 3 1 പോലെ ഒരു പൂജ്യം കൊടുത്തു, എന്നിട്ട് ഇവിടെ ഒരു പോയിൻ്റ് കൊടുത്തു. 3 10 3 9 ബാലൻസ് 1, വീണ്ടും 10 ആക്കുക 3 3 9. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. സോ 83 ഇത് തന്നെയാണ് 83.33% എന്ന് പറഞ്ഞത്. ചിലപ്പോൾ ഇങ്ങനെയാവാം നമ്മുടെ ഓപ്ഷനിൽ. ഭിന്നസംഖ്യ രൂപത്തിൽ എഴുതുകയാണെങ്കിൽ ഇങ്ങനെ മിക്സ്ഡ് ഫ്രാക്ഷൻ ആയിട്ട് എഴുതാം, പെർസെൻറ്റേജിൽ എഴുതുകയാണെങ്കിൽ 83.33% എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഒരു സംഖ്യനെ നമുക്ക് തന്നിട്ട് അത് ശതമാനത്തിലെ ഒരു സംഖ്യയാണ്, ഭിന്നസംഖ്യ രൂപത്തിൽ ആക്കണം എന്നുണ്ടെങ്കിൽ ആ സംഖ്യനെ എന്ത് ചെയ്താൽ മതി? 100 കൊണ്ട് ഹരിച്ചാൽ മതി. തിരിച്ച് നമുക്ക് ഭിന്നസംഖ്യ രൂപത്തിലുള്ളൊരു സംഖ്യ തന്നിട്ട് അതിനെ ശതമാനത്തിലോട്ട് ആക്കാൻ പറഞ്ഞാൽ 100 കൊണ്ട് ഗുണിക്കണം. ശതമാനത്തിലോട്ട് ആക്കാൻ വേണ്ടിയിട്ട്, 100 വേണ്ടിയിട്ട് നമ്മൾ 100 കൊണ്ട് ഗുണിക്കണം. ഭിന്നസംഖ്യ എന്ന് പറയുമ്പോൾ തന്നെ ബൈ ആണ് അല്ലെ, P/Q ഫോമിലാണ് ഭിന്നസംഖ്യ. അപ്പോൾ ഒരു P/Q ഫോമിലോട്ട് വരണമെങ്കിൽ നമ്മൾ എന്തായാലും എന്ത് ചെയ്യണം? ഹരിക്കണം, അങ്ങനെ ഓർത്താൽ മതി. അപ്പം ശതമാനത്തിനെ ഭിന്നമാക്കാൻ എന്ത് ചെയ്യണം? 100 കൊണ്ട് ഹരിക്കണം. ഭിന്നത്തിനെ ശതമാനമാക്കാൻ 100 കൊണ്ട് ഗുണിക്കണം. ഭിന്നത്തിന് മാത്രമല്ല, ദശാംശ സംഖ്യനെ ശതമാനമാക്കണമെങ്കിൽ 100 കൊണ്ട് ഗുണിച്ചാൽ മതി. ഫോർ എക്സാമ്പിൾ, അവിടെ 0.3 നമുക്ക് ശതമാനമാക്കണം. എന്ത് ചെയ്താൽ മതി? 0.3 × 100 ചെയ്താൽ മതി. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യാം? നമ്മൾ ദശാംശത്തിൻ്റെ ക്ലാസ്സൊക്കെ ഓൾറെഡി തന്നിട്ടുണ്ട്, അതിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ എങ്ങനെയാണ് ഗുണിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു സംഖ്യയെ 100 കൊണ്ട് ഗുണിക്കാൻ വേണ്ടി 2 0 ആണ്, അപ്പം 2 സ്ഥാനം മാറ്റിയാണ് പോയിന്റിട്ടുണ്ട്. ഒരു സ്ഥാനം മാറ്റുമ്പോൾ 3 ആകും, ഒരു 0 കൂടെ ഉണ്ട്, അപ്പം 30 ആകും. അപ്പം 30% അല്ലേ, 0.3 എന്ന് പറഞ്ഞാൽ 30%. 0.025 നമ്മൾ ശതമാനത്തിലാക്കണം. എന്ത് ചെയ്താൽ മതി? 0.025 എന്നൊന്ന് ദശാംശത്തെ ശതമാനമാക്കാൻ 100 കൊണ്ട് ഗുണിക്കണം. ഇൻറ്റു 100 ചെയ്തു, അപ്പോൾ 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് വരും അല്ലേ. ഒരു പ്ലേസ് ഇവിടെ വന്നു, രണ്ടാമത്തെ പ്ലേസ് ഇവിടെ വന്നു, അപ്പോൾ 2.5 എന്ന് കിട്ടും. 2.5% ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? 2.5 തിരിച്ച് നമ്മൾ എന്താക്കി മാറ്റിയാൽ മതി? ദശാംശമാക്കി നോക്കാം. 2.5% എന്ന് പറഞ്ഞാൽ 2.5/100. അപ്പോൾ 100 കൊണ്ട് ഹരിക്കാനായിട്ട് 2 സ്ഥാനം ഇപ്പുറത്തേക്ക് മാറ്റണം അല്ലേ. അപ്പം ഒരു സ്ഥലം മാറ്റുമ്പോൾ ഇവിടെ വരും, ഒരു സ്ഥലം മാറ്റുമ്പോൾ 0 വരും. 0.025 ഇതല്ലേ ക്വസ്റ്റ്യൻ? അപ്പോൾ കിട്ടിയില്ലേ? ഓക്കെ, ഇനി അടുത്ത ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം നമുക്ക് കണ്ടുപിടിക്കണം, കോമൺ ക്വസ്റ്റ്യൻ ആണ്.
നമുക്കെപ്പോഴും ആവശ്യം വരുന്നത് പ്രാക്ടിക്കൽ ലെവലിലൊക്കെ നമുക്ക് ആവശ്യം വരുന്നതാണ് ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം കാണുക എന്നുള്ളത്. ഇപ്പം 63 33 ശതമാനം കാണുക എന്ന് പറഞ്ഞാൽ എങ്ങനെ കാണണം എന്ന് നോക്കാൻ പോകും. അപ്പം ആദ്യം അറിയേണ്ട കാര്യം എയുടെ ബി പെർസെൻറ്റേജ് കാണാൻ വേണ്ടി എ ഇൻറ്റു ബി ബൈ 100 ചെയ്താൽ മതി. അതെങ്ങനെ ഓർത്തിരിക്കാം? എയുടെ ബി പെർസെൻറ്റേജ് കാണാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയുടെ എ ഇൻറ്റു എന്ന് പറഞ്ഞെടുത്ത് അങ്ങ് ഇൻറ്റു ആക്കുക. ബി ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ബി ബൈ 100 അല്ലെ, ഏത് സംഖ്യയും ശതമാനമാക്കാനായിട്ട് ബൈ 100 ചെയ്താൽ മതി. അപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം 100 × 20% എന്ന് പറഞ്ഞാൽ 100 × എന്ന് പറഞ്ഞിടത്ത് ഇൻറ്റു കൊടുക്കുക, 20% × 20 = 100 കൊടുക്കുക. അപ്പോൾ എത്ര കിട്ടും? 20 എന്ന് കിട്ടും 100 × 20%. മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ 63 × 33 = 1/3% കണ്ടുമ്പോൾ എങ്ങനെ ചെയ്യും? 63 × 33 × 1/3% ചെയ്യണം. ആണല്ലോ. ഇനി അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യണം? ഈ 33 × 1/3 ഇതൊരു മിക്സ്ഡ് ഫ്രാക്ഷൻ ആണ്, ഇത് നമുക്ക് വിഷമഭിന്നത്തിലാക്കാം. എങ്ങനെ വിഷമഭിന്നം ആക്കണേ? 33 × 1/3 വിഷമഭിന്നം ആക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ഇതാ ഈ മിശ്രഭിന്നത്തിനെ വിഷമഭിന്നം ആക്കാൻ വേണ്ടി ഇത് മൾട്ടിപ്ലൈ ചെയ്യാം. 33 × 3 എത്ര കിട്ടും? 99 + 1 ആഡ് ചെയ്യുക, അപ്പോൾ 100 കിട്ടും. ബൈ 3. നമ്മൾ ഭിന്നസംഖ്യകളിൽ പഠിച്ചതിൽ നിന്ന് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ വീണ്ടും പോയിട്ട് ഭിന്നസംഖ്യകളുടെ ക്ലാസ് കാണണം കേട്ടോ. 100/3 ആണ് കിട്ടുന്നത്. അപ്പോൾ 63 × ഈ ന്യൂമറേറ്റർ എന്തായാലും ശ്രദ്ധിക്കണം, ന്യൂമറേറ്റർ മാത്രമാണ് നമുക്ക് 100/3 കിട്ടിയേക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ 100/3 കൊടുത്തു. ഈ ബൈ അവിടെ തന്നെ ഉണ്ട്, താഴത്തെ 100 താഴെയുണ്ട്. ബൈ 100 എന്നാണ് കിടക്കണേ അല്ലേ. ഇതിൻ്റെ മീനിങ് എന്താ? ഈ ബൈ 100 എന്ന് പറഞ്ഞാൽ ബൈ ഹരണം അല്ലേ. 100/3 × 100 എന്നാണ് അതിൻ്റെ മീനിങ്. നമ്മൾ ഭിന്നസംഖ്യകളുടെ ഹരണമൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ത് ചെയ്താൽ മതി, ഹരിക്കാൻ വേണ്ടി മറിച്ചിട്ട് ഗുണിച്ചാൽ മതിയെന്ന്. അപ്പോൾ 100/3 ഹരണം 100 × 100/3 × എന്താക്കണം? മറിച്ചിട്ട് ഗുണിക്കും, 1/100 എന്നാക്കാം അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100/3 ഈ 100 താഴെയായിട്ട് കിടക്കും. ഇങ്ങനെയാണ് വരണ്ടത്. അപ്പോൾ നിങ്ങൾ എളുപ്പത്തിന് ഈ സംഭവത്തിന് സിമ്പിളായിട്ട് പറയുകയാണ്, 63 × ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ 100 എവിടെ പോകും? ഈ 3 കൂടെ പൊക്കോളും. ഇങ്ങനെ എ ബൈ ബി ബൈ സി എന്ന് തന്നിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ എ ബൈ ബി ഒരു സംഖ്യ ബൈ സി എന്ന് തന്നാൽ ഈ സി എവിടെ പൊക്കോളും? ബിയിൻ്റെ കൂടെ പൊക്കോളും. അതെങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? പോയത് ഇങ്ങനെയാണ്, എ ബൈ ബി ഈ ബൈ സീന് നമ്മൾ റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താകും? എ ബൈ ബി സി എന്നാകും. അപ്പം ഇത് ചെയ്യാണ്ട് തന്നെ നമ്മളിങ്ങനെ കാണുമ്പോൾ ഓർത്തോണ്ട് ഇത് ഒരുമിച്ച് തന്നാൽ എ ബൈ ബി ബൈ സി ആണെങ്കിൽ സി എവിടെ പോകും? ബിയിൻ്റെ കൂടെ പോകും. അപ്പം ഇവിടെ 100/3 ഈ 100 ഇവിടെ പോകും, ഇൻറ്റു 100 എന്നാകും. ഈ 100 ഈ 100 വെട്ടിപ്പോകും. 63/3 3 × 63 = 3 × 6 = 3 സോ ആൻസർ 21%. കിട്ടിയില്ലേ? 63 × 33 × 1/3 വന്ന എത്രയാണ്? 21%. ഓക്കെ, ഇവിടെ പക്ഷെ നിങ്ങൾ പോസ് ചെയ്യാം, എന്നിട്ട് നിങ്ങൾ തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് 21% കിട്ടുന്നു തന്നെ ചെയ്ത് നോക്കണം. ഓക്കെ, അത് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഒന്നുകൂടെ ബാക്ക് അടിച്ച് കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് 21% എത്തിക്കണം. അങ്ങനെ പഠിച്ചാലേ മാത്സ് പഠിക്കുള്ളൂ. ഞാനിവിടെ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ചെയ്ത് ഫൈനൽ ആൻസർ വരെ കൊണ്ടുപോകണം. അടുത്ത ക്വസ്റ്റ്യൻ, 66 × 16 × 2/3%. 66 എന്ന് പറയുമ്പോൾ 66 × 16 × 2/3 എന്ന് പറയുമ്പോൾ എന്താണ്? 16 × 2/3% അപ്പം ശതമാനം ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? 66 × 16 × 2/3 × 100 എഴുതണം. ഇനി 16 × 2/3 വിഷമഭിന്നം ആക്കണം. അപ്പോൾ 66 × 16 × 2/3 ഇത്ര 16 × 3 = 18 48 × 2 = 50 അപ്പം ഇത് 50/3 × 100 വന്നു. ആദ്യം പറഞ്ഞ പോണം എ ബൈ ബി ബൈ സി ആണ്, ഈ 100 മുകളിൽ പോകും. സോ 66 × 50/3 × 100 50 × 100 = 2 അല്ലേ. 66 × 3 × 2 3 × 66 = 3 × 2 2 × 22 = 2 22 × 2 = 22 അപ്പം എത്ര കിട്ടും? 11% നമുക്ക് ആൻസർ കിട്ടും. ഏത്? 66 × 16 × 2/3 എന്ന് പറഞ്ഞാൽ എത്ര ശതമാനമാണ്? 11%. ഓക്കെ, 75 × 20% എത്രയാണ്? 75 × 20%. അപ്പം എന്ത് ചെയ്യണം? 75 × 20% = 20% 20/100 25 × 8 = 25 × 3 = 25 × 4 4 × 20 = 5 സോ 3 × 5 = 15 അല്ലേ. സിമ്പിളായിട്ട് ചെയ്യാം. 600 × 20% 600 × 20% 600 × 20/100
ഇവിടെ 00 വെട്ടിപോയി 20 * 6 120 സോ ഇവിടെ ശതമാനം വീണ്ടും വേണം ട്ടോ നമ്മൾ 75 ന് 20 ശതമാനം എത്രാന്ന് ചോദിച്ചേ അപ്പോൾ നമുക്ക് 15 ന് ആൻസർ അതുപോലെ 600 ന് 20 ശതമാനം എത്രാന്ന് ചോദിച്ചാൽ 600 * 20 / 100 120 ആണ് 600 ന് 20 ശതമാനം എന്ന് പറഞ്ഞു ഇവിടെ ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ അതായത് ഇപ്പോ 50 ന്റെ 30 ശതമാനം ഇങ്ങനെയൊക്കെ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു 0 ഉണ്ട് ഇവിടെ ഒരു 0 ഉണ്ടല്ലോ അപ്പോൾ പിന്നെ ഇങ്ങനെ രണ്ട് 0 ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് 0 എന്ന് പറഞ്ഞിട്ട് 5 * 3 15 ചെയ്താണ് ആൻസർ പറഞ്ഞു കേട്ടോ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല അതായത് ഇപ്പോൾ 20 ന്റെ 10 ശതമാനം പെട്ടെന്ന് പറഞ്ഞ ആൻസർ 2 ഈ 0 എന്ന് കളയുക 2 * 1 2 ആയിരിക്കും അപ്പോൾ 120 ന്റെ 80 ശതമാനം ഇപ്പോൾ രണ്ട് 0 ഇല്ലേ ഇവിടെ ഇവിടെ 0 രണ്ട് കളഞ്ഞാൽ 12 * 8 96 ആയിരിക്കും എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞ് 120 ന്റെ 80 ശതമാനം എന്ന് പറഞ്ഞാൽ 120 * 80 / 100 ആണ് രണ്ട് 0 എന്താണെങ്കിൽ ക്യാൻസൽ ആയി പോകും പിന്നെ ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അപ്പോൾ നമുക്ക് എല്ലാം ഇങ്ങനെ തരുമ്പോൾ രണ്ട് 0 ന്യൂമറേറ്ററിൽ ഉണ്ടെങ്കിൽ താഴത്ത് 100 പോകും അപ്പോൾ നമ്മൾ പിന്നെ ബൈ ഇട്ട് ചെയ്യണമെന്നില്ല നമുക്ക് പെട്ടെന്ന് ഡയറക്റ്റ് ബാക്കി നമ്പേഴ്സിൽ മൾട്ടിപ്ലൈ ചെയ്ത് ആൻസറിലോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ നന്നായിട്ട് തറവായി കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും സിമ്പിളാണ് അല്ലേ ഏത് സംഖ്യയാണ് 400 ന്റെ 5 ശതമാനം എന്നാണെങ്കിലോ ഇവിടെ നമുക്ക് ഇവിടെ രണ്ട് 0 ഓൾറെഡി ഉണ്ട് അപ്പോൾ നമുക്ക് ചെയ്തു നോക്കേണ്ട ആവശ്യമില്ല 400 ന് 5 ശതമാനം പറയുമ്പോൾ തന്നെ 0 അങ്ങോട്ട് കളയണം 0 കളഞ്ഞിട്ട് ബാക്കിയുള്ളത് മൾട്ടിപ്ലൈ ചെയ്യുക 4 × 5 20 ആയിരിക്കും അതേസമയം 400 ന്റെ 50 ശതമാനം എന്നാണെങ്കിലോ 50 ശതമാനം എന്നാകുമ്പോൾ എല്ലാ 0 കളയും രണ്ട് 0 കളഞ്ഞേക്കുക ബാക്കി മൾട്ടിപ്ലൈ ചെയ്യുക 50 × 4 എത്രയായി 4 = 20 അല്ലേ 50 × 4 എന്ന് പറയുമ്പോൾ 200 400 ന് 50 ശതമാനം 200 ആയിരിക്കും 400 × 50 / 100 അപ്പോൾ 0 പോയി 50 × 4 200 എന്ന് കിട്ടും മനസ്സിലായി അപ്പോൾ 2 0 ന്യൂമറേറ്റർ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ക്യാൻസൽ ചെയ്ത് കളയും കാരണം താഴത്ത് 100 ന് 2 0 വെട്ടിപ്പോ ബാക്കിയുള്ള അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി ഓക്കെ ഇനി ഇത്തരം ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ലെങ്ത്തിൽ തന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളൊന്നും പേടിക്കണ്ട ഇതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് തെറ്റിക്കണമെന്ന് ചെയ്താൽ മതി 63 ന്റെ 33 ന്റെ 1/3 ശതമാനം പ്ലസ് 81 ന്റെ 11 ന്റെ 1/9 ശതമാനം പ്ലസ് 366 ന്റെ 16 ന്റെ 2/3 ശതമാനം പ്ലസ് 64 ന്റെ 12 ന്റെ 1/2 ശതമാനം ഇങ്ങനെ കാണാൻ പറഞ്ഞാൽ എന്താ ഓരോന്നോരോ നമ്മൾ ചെയ്യുക 63 ന്റെ 63 × 33 ന്റെ 1/3 വിഷ്ണുബിനാക്കുക അപ്പൊ എത്ര ഒരു മൾട്ടിപ്ലൈ ചെയ്യുക 33 ന്റെ 3 99 100 / 3 ശതമാനം എന്ന് പറയുമ്പോൾ ബൈ 100 ഉണ്ട് ഈ ബൈ 100 എവിടെ വരും എന്ന് ഞാൻ പറഞ്ഞ് ഇവിടെ മുകളിൽ വരും ഇവിടെ തന്നെ അങ്ങോട്ട് ആക്കി സ്റ്റെപ്പ് എളുപ്പത്തിൽ കേട്ടോ പ്ലസ് 81 ന്റെ എന്ന് പറയുമ്പോൾ 81 × 11 ന്റെ 1/9 വിഷ്ണുബിനാക്കുക 11 × 99 = 99 100 / 9 ശതമാനം എന്ന് പറയുമ്പോൾ ബൈ 100 ഉണ്ട് അത് ഇവിടെ വരും 100 ആയിട്ട് വരും പ്ലസ് 366 ന്റെ 366 × 16 × 16 2/3 16 × 3 = 48 50 / 3 ശതമാനം എന്ന് പറയുമ്പോൾ 100 ഇവിടെ വരും പ്ലസ് 64 ന്റെ 64 × 12 12 2 24 1 25 / 2 / 100 / 100 × 8 ഇവിടെ വരും ഇനി ജസ്റ്റ് വെട്ടിക്കളയാം ഇവിടെ 100 100 വെട്ടി 3 / 63 3 × 2 = 3 3 × 3 = 21 നമ്മൾ മുന്നേ ചെയ്തതാണിത് അല്ലെ സെപ്പറേറ്റ് ചെയ്തതാണ് ഇവിടെ 100 100 വെട്ടിക്കഴിഞ്ഞാൽ 9 9 81 അവിടെ 9 പ്ലസ് ഇവിടെ നിന്ന് എന്ത് വെട്ടാം നമുക്ക് 3 വെട്ടാം 3 1 3 3 2 3 2 ഇവിടെ ഒരു 0 0 വെട്ടാം 5 10 2 വശം 2 കൊണ്ട് 122 വെട്ടാം അല്ല 2 5 10 20 6 12 21 2 61 പ്ലസ് ഇവിടെയോ ഇവിടെ 25 4 100 4 16 അല്ലെ 16 4 64 4 1 4 64 2 8 16 സോ 8 ഇതെല്ലാം കൂടി ആഡ് ചെയ്യുക 21 9 30 30 61 91 8 99 ശതമാനം സിമ്പിളല്ലേ അപ്പം ഇങ്ങനെ ആ ഒരു സ്റ്റെപ്പ് അങ്ങനെ പ്രോസീഡ് ചെയ്ത് പോയാൽ മതി വളരെ ഈസിയാണ് ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ തന്നെ ചെയ്യുന്നത് കേട്ടോ ഇനി ഒരു കോൺസെപ്റ്റ് പഠിച്ചോളൂ ഒരു സംഖ്യയുടെ വൈ പെർസെൻറ്റേജ് എക്സ് ആയാൽ ആ സംഖ്യ കാണാൻ വേണ്ടിയിട്ട് x/y × 100 ഇത് ഞാൻ ഇതുപോലെ ചെയ്ത പോലെ നിങ്ങൾ ബോക്സിലാക്കുക ആദ്യം നമ്മൾ പറഞ്ഞു എയുടെ ബി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ a × b/100 ആണ് ഒന്നാമത്തെ ഒരു കോൺസെപ്റ്റ് നമ്മൾ ബോക്സിലാക്കി ഇത് ബോക്സിലാക്കുക ഒരു സംഖ്യയുടെ വൈ പെർസെൻറ്റേജ് എക്സ് ആയാൽ സംഖ്യ കാണാൻ വേണ്ടി x/y × 100 ഇത് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് എക്സാമ്പിൾ വെച്ചിട്ട് മനസ്സിലാക്കാം ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കണ്ടോ ഒരു സംഖ്യയുടെ 20% 130 ആണ് അപ്പോൾ നമുക്ക് സംഖ്യ കണ്ടുപിടിക്കണം എന്താ പറഞ്ഞേക്കണെ ഇവിടെ ഒരു സംഖ്യയുടെ 20% 130 നമ്മൾ സംഖ്യ കണ്ടുപിടിക്കണം നോർമലി നമ്മൾ എങ്ങനെയാണ് ചെയ്യുക ഒരു സംഖ്യ സംഖ്യ എന്ന് നമുക്കറിയില്ല 20% എന്ന് പറഞ്ഞാൽ സംഖ്യ × 20/100 = 130
ഇനി ഈ സംഖ്യ തന്നു നമ്മൾ എങ്ങനെ മാച്ച് ചെയ്യുന്നേ 3 × 2 = 6 3 നമുക്ക് തന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും 6 × 2 = 3 കിട്ടും അതുപോലെ തന്നെ ഇവിടെ സംഖ്യ കാണാൻ വേണ്ടി ഇതിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോവാം ഇവിടെ സംഖ്യ കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി ആ 130 അവിടെ തന്നെ ഇട്ടിട്ട് 20 × 100 അപ്പുറം കൊണ്ടുപോകുമ്പോൾ എന്താകും 100/20 ആകും തിരിയും അല്ലേ 130 × 100/20 അത് തന്നെയാണ് നമ്മൾ ഇവിടെ എഴുതിച്ചിട്ടത് അതായത് ഇത്രയേ ഉള്ളൂ അപ്പുറം കിടക്കണം ആൻസർ എന്താണോ ആൻസർ ബൈ എത്ര ശതമാനം എന്ന് നോക്കുന്നു ഇൻറ്റു 100 ചെയ്താൽ മതി എന്ന് അപ്പോൾ നമുക്ക് 25, 100, 13, 5, 59, 59, 50, 10, 65, 60, 65 650 ആണ് സംഖ്യ എന്ന് കിട്ടും ശരിയാണ് നോക്കിയാൽ മതി നോക്കാൻ വേണ്ടിയിട്ട് 650 × 20% കണ്ടാൽ മതി 650 × 20/100 2 0 ഉണ്ട് കട്ട് ചെയ്ത് പോകും സോ 65 × 2 = 130 ആൻസറും കിട്ടും ഓക്കെ അപ്പം ഇത്രയേ ഉള്ളൂ ഒരു സംഖ്യയുടെ വൈ പെർസെൻറ്റേജ് എക്സ് ആണെങ്കിൽ സംഖ്യ കാണാൻ വേണ്ടിയിട്ട് എന്താ പറയുക എക്സ് ബൈ വൈ ഇതിന് ഇങ്ങോട്ട് കൊണ്ടുപോവാം 20 ഇങ്ങോട്ട് കൊണ്ടുപോകാം 130/20 × 100 എന്നാൽ ഈ ക്വസ്റ്റ്യൻ ഒന്ന് പറഞ്ഞു പെട്ടെന്ന് ഒരു സംഖ്യയുടെ 75% 300 സംഖ്യ ഏതാന്ന് നോക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി ഇതിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം സിമ്പിളായിട്ട് പറഞ്ഞ സംഖ്യ കാണാൻ വേണ്ടി 300/75 × 100 അല്ലേ അപ്പം 25 × 3 = 75, 25 × 4 = 100, 100 × 300 = 400 അപ്പം ഏത് ക്വസ്റ്റ്യൻ തന്നാലും ആപ്പിൾ ശതമാനം ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ബൈ ആപ്പിൾ ഇൻറ്റു 100 അവിടെ കിടക്കുന്ന ആളുടെ അടുത്തേക്ക് ഇവിടെ കിടക്കുന്ന ആളെ കൊണ്ടുപോയാൽ മതി അല്ലേ അടുത്തൊരു കോൺസെപ്റ്റായിട്ട് പോകണേ ഒരു സംഖ്യയുടെ 1% കൂടി അതിനുശേഷം 1% കുറഞ്ഞു ഇപ്പോൾ ഒരാളുടെ സാലറി 30% കൂട്ടി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു കമ്പനിക്ക് ഒരു പ്രോബ്ലം വന്നു 40% കുറച്ചു അങ്ങനെ ഒരാളുടെ ശമ്പളം അല്ലെങ്കിൽ ഒരു കാര്യം 1% കൂടി പിന്നെ 1% കുറഞ്ഞു സോ എന്നാൽ അടുത്തൊരു കോൺസെപ്റ്റിലോട്ട് പോവാം ഒരു സംഖ്യയുടെ എക്സ് പെർസെൻറ്റേജ് കൂടുകയും അതിനുശേഷം എക്സ് പെർസെൻറ്റേജ് കുറയുകയും ചെയ്താൽ സംഖ്യയിൽ ആകെ x²/100% കുറവുണ്ടാവും എന്ന് പറഞ്ഞ ഇപ്പം ഒരാളുടെ ശമ്പളം 30% കൂട്ടി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കമ്പനിക്ക് ഒരു പ്രോബ്ലം വന്നു 30% കുറച്ചു വീണ്ടും അങ്ങനെ വന്നാൽ ആളുടെ ആകെ ശമ്പളത്തിലുണ്ടാകുന്ന ഒരു കുറവെന്ന് പറഞ്ഞാൽ x²/100% ആയിരിക്കുമെന്ന് എന്താ പഠിക്കേണ്ടത് x²/100% എന്നുള്ള ഇക്വേഷൻ പഠിക്കാം ഏത് കേസിലാണ് ആദ്യം 1% കൂട്ടി പിന്നെ 1% കുറഞ്ഞു അങ്ങനെ വന്നാൽ ടോട്ടലി അത് കുറവായിരിക്കും എത്ര x²/100% കുറവായിരിക്കും ഇവിടെ സംഭവിക്കാം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു സംഖ്യയുടെ 20% ആദ്യം കൂട്ടി എക്സ് ആണ് സംഖ്യ ആദ്യം അതിൻ്റെ 20% കൂട്ടി അത് കഴിഞ്ഞിട്ട് പിന്നീട് 20% കുറച്ചു എന്ന് കരുതുക 20% കുറച്ചു അങ്ങനെയാണെങ്കിൽ ആകെ ഉണ്ടാകുന്ന കുറവെന്ന് പറഞ്ഞാൽ എന്താണ് x²/100% ആയിരിക്കും അപ്പം x² എന്ന് പറയുമ്പോൾ ഇവിടെ എക്സ് ഇവിടെ എത്രയാ എക്സ് ഇവിടെ 20% ഇവിടെ സംഖ്യയുടെ എക്സ് പെർസെൻറ്റേജ് കൂട്ടി എക്സ് പെർസെൻറ്റേജ് കുറഞ്ഞു 20% കൂട്ടി 20% കുറഞ്ഞു എന്ന് പറഞ്ഞിരുന്നത് അപ്പം x²/100 അതായത് 20² × 100 ആയിരിക്കും ടോട്ടൽ ഉണ്ടാകുന്ന കുറവ് 20² എന്ന് പറഞ്ഞാൽ 400/100 അല്ലേ 20² = 400 അല്ലേ അപ്പം 100, 400 × 4 തവണ സോ 4% ആളുടെ മൊത്തത്തിൽ അവിടെ കുറവുണ്ടായി ആ ഒരു കാര്യത്തിൽ കുറവുണ്ടായി ഇപ്പം എക്സാമ്പിൾ പറയാം നമുക്ക് ചെയ്തു നോക്കാം സാലറി ഇപ്പം 20,000 ആണ് ഒരാളുടെ ആദ്യം 10% കൂട്ടി അപ്പം എത്ര വരും 20,000 × 10% എന്ന് പറഞ്ഞാൽ 2,000 രൂപ 2,000 രൂപ കൂട്ടി 22,000 ആയിരുന്നു സാലറി പിന്നീട് ഒരു 10% കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ 22,000 × 10% കുറഞ്ഞു അപ്പം എത്രയാ കുറയുന്നത് 22,000 × 10% 2,200 അപ്പം 2,200 രൂപയാണ് അവിടെ കുറയുന്നത് അപ്പം എത്ര വരും 19,800 സാലറി ആദ്യം 20,000 ഉണ്ടായിരുന്ന ആളുടെ സാലറി ഇപ്പം എന്തായി 10% കൂട്ടി 10% കുറച്ചപ്പോൾ 19,800 മൊത്തത്തിൽ കുറയുക ചെയ്തത് അപ്പോൾ അത് എത്ര ശതമാനമാണ് കുറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി x²/100% ചെയ്താൽ മതി എന്ന് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇവിടെ ഇപ്പം 20% ആണ് അല്ലെങ്കിൽ 10% ആണെന്നുണ്ടെങ്കിൽ 10²/100% ആണ് ഇവിടെ കുറഞ്ഞിട്ടുള്ളത് 10²/100 എന്ന് പറഞ്ഞാൽ എത്രയാണ് 10²/100 അല്ലേ അപ്പം 100/100 അതായത് 1% അവിടെ സാലറിയിൽ കുറവുണ്ടാവുക 1% കുറവുണ്ടാവുക അതായത് 20,000 × 1% കുറഞ്ഞിട്ടുണ്ടാവുക 20,000 × 1% എന്ന് പറഞ്ഞാൽ എത്രയാണ് 100/100 ആണ് 200 ആണ് 200 രൂപയല്ലേ കുറഞ്ഞിരിക്കുന്നത് 20,000 നിന്ന് 200 പോയിട്ട് ഇപ്പോഴത്തെ സാലറി എത്രയാണ് 19,800 മനസ്സിലായില്ലേ അപ്പം 1% കൂടി 1% കുറഞ്ഞെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് x²/100% കുറവായിരിക്കും ഉണ്ടാവുക ആ കോൺസെപ്റ്റ് ഒക്കെ അല്ലേ ഒരു സംഖ്യയുടെ എ പെർസെൻറ്റേജ് പി ആയാൽ ആ സംഖ്യയുടെ ബി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ p/a × b ആണ് അല്ല മനസ്സിലായോ ഒരു സംഖ്യയുടെ എ പെർസെൻറ്റേജ് പി അതായത് ഇപ്പോൾ ഒരു സംഖ്യയുടെ 30% ഇതവിടെ 30% 90% അതേ സംഖ്യയുടെ 70% എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത് ഒരു സംഖ്യയുടെ 30% തന്നു 70% നമ്മളോട് കാണാൻ സംഖ്യ ഒന്നും നമുക്കറിയില്ല
അപ്പോൾ നമ്മൾ സംഖ്യ കണ്ടുപിടിച്ച് പിന്നെ അതിൻ്റെ 70% കാണാൻ പോകുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഒരു ഇക്വേഷൻ തന്നിരിക്കുകയാണ്. ഒരു സംഖ്യയുടെ എ പെർസെൻറ്റേജ് പി ആയാൽ, ഇതിപ്പോൾ എ ആണ്, എ പെർസെൻറ്റേജ് പി ആയാൽ ആ സംഖ്യയുടെ ബി പെർസെൻറ്റേജ് കാണാൻ പറഞ്ഞ് എന്ത് ചെയ്യാനാണ് പറഞ്ഞേക്കണേ? ഈ എനെ ഇങ്ങോട്ട് കൊണ്ടുപോവാം, പി ബൈ എ എന്നിട്ട് ഇൻറ്റു ബി ചെയ്യാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് നമ്മളൊരു 30 മിഠായി 150 രൂപയ്ക്ക് വാങ്ങിച്ചു. അങ്ങനെയാണെങ്കിൽ 60 മിഠായിക്ക് എത്ര രൂപയായിരിക്കും വില? നമ്മളെന്താ ചെയ്യുക? ആദ്യം നമ്മൾ ഒരു മിഠായിയുടെ വില കണ്ടുപിടിക്കും. എങ്ങനെ? 150 × 30 ചെയ്യും, അപ്പോൾ നമുക്ക് 5 കിട്ടും. ആ 5 × 60 നമ്മൾ ചെയ്യും. അതേ കാര്യം ആദ്യം നമ്മൾ 150 × 30 ചെയ്തു അല്ലേ, 150 × 30 ചെയ്തു, അപ്പോൾ നമുക്ക് ഓർമ്മത്തിന് കിട്ടും. എന്നിട്ട് 60 എണ്ണത്തിന് കാണാൻ വേണ്ടി 60 ചെയ്തു. അതേപോലെ തന്നെയാണ് ഇവിടെ 30% 90 ആണ്, 70% കാണാൻ പറഞ്ഞ ആദ്യം 1 കാണണം, അതിന് വേണ്ടി 90 × 30 ചെയ്യും. 90 × 30 ചെയ്തിട്ട് പിന്നെ 70 കാണാൻ വേണ്ടി 70. അതുതന്നെയാണ് ഇവർ പറഞ്ഞത് പി ബൈ എ ഇൻറ്റു ബി എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു സംഖ്യയുടെ 70% പി ആണ്, 20% കാണാൻ പറഞ്ഞാൽ അവിടെ കിടക്കുന്ന പിന്റെ അടുത്തേക്ക് എയിൽ കൊണ്ടുപോകാം, പി ബൈ എ ഇൻറ്റു ബി ചെയ്താൽ മതി. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ചെയ്തേ. ഒരു സംഖ്യയുടെ 60% 240 ആയ 110% എത്ര? സിമ്പിളായിട്ട് 60% 240, 110% എത്ര? അപ്പം എന്ത് ചെയ്താൽ മതി? 60% 240, 110% എത്ര? എന്ത് ചെയ്താൽ മതി? 240/60 × 110. ഇത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി ഇതാ ഇങ്ങനെ എഴുതിയിട്ട് ഇവിടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? 240/60 എന്ന് കിട്ടും. 240/60. അതുതന്നെ ഞാൻ ആദ്യം പറഞ്ഞേ, 60 അങ്ങോട്ടേക്ക് കൊണ്ടുപോവാം, അപ്പോൾ 240/60 ആകും, 110. മനസ്സിലായില്ലേ? അപ്പോൾ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. 70% ആണ്, 20% കാണാൻ പറഞ്ഞാൽ ഒരു സംഖ്യയുടെ 70% പി ആണ്, 20% കാണാൻ പറഞ്ഞത് ഇങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. b × p/a. ഇനി അടുത്തൊരു കോൺസെപ്റ്റ് നോക്കോളൂ. എക്സിൻ്റെ വൈ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞത് വൈയുടെ എക്സ് പെർസെൻറ്റേജ് ആണ്. എക്സിൻ്റെ വൈ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ വൈയുടെ എക്സ് പെർസെൻറ്റേജ് ആണ്. എന്താണ് അങ്ങനെ പറയണേ? ഇപ്പം 30/20% എന്ന് പറഞ്ഞാൽ എന്താണ് ഞാനിപ്പോൾ പറഞ്ഞത്? 20/30% മനസ്സിലായോ? അങ്ങനെയാണ് ചെയ്ത് നോക്കിയൊരു സംശയം ഉണ്ടെങ്കിൽ 30/20% 30/20/100 അല്ലേ. ഞാൻ ആദ്യം പറഞ്ഞു 2 0 ഉണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്ത് ഡയറക്റ്റ് 6 കിട്ടും. തിരിച്ച് 20/30% ആണെന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ 20/30/100, അപ്പോഴും 6 കിട്ടും. അപ്പോൾ ഇത് പഠിച്ചു വെച്ചോ. അതായത് നമ്മളോട് ചോദിക്കുകയാണ് എയുടെ ബി പെർസെൻറ്റേജ് 40 ആണെങ്കിൽ ബിയുടെ എ പെർസെൻറ്റേജ്, എയുടെ ബി പെർസെൻറ്റേജ് 40 ആണെങ്കിൽ ബിയുടെ എ പെർസെൻറ്റേജ് എത്രയെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കണ്ട, എയുടെ ബി പെർസെൻറ്റേജ് 40 ആണെങ്കിൽ ബിയുടെ എ പെർസെൻറ്റേജ് 40 ആയിരിക്കും. ഓക്കെ. അതായത് ഇപ്പം 30/12% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നിരിക്കുകയാണ് ഇപ്പം 300/12% 36 കരുതുക. അങ്ങനെയാണെങ്കിൽ 12/300% എന്ന് പറഞ്ഞാലും 36 തന്നെയാണ് അല്ലേ. അത്രയേ ഉള്ളൂ. എയുടെ ബി പെർസെൻറ്റേജ് എക്സ് ആണെങ്കിൽ ബിയുടെ എ പെർസെൻറ്റേജ് എക്സ് ആയിരിക്കും. അപ്പോൾ ഈ ക്വസ്റ്റിൻ ആൻസർ ഒന്ന് പറയൂ. 60/20% പ്ലസ് 20/60% കാണാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ഏതെങ്കിലും ഒരെണ്ണം കണ്ടാൽ മതി അല്ലേ. 60/20%, 2 0 എട്ടിപ്പോയി, 6 2 12 ആണ്. 60/20% 12 ആണെങ്കിൽ 20/60% 12 തന്നെയാണ്. രണ്ടാമത് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ടും കൂടെ ആഡ് ചെയ്ത് നമുക്ക് 24 കിട്ടും. ഇതാണ് ഈ ഒരു കോൺസെപ്റ്റ് അറിഞ്ഞാലുള്ള ഗുണം. ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ പെട്ടെന്ന് ആൻസർ കിട്ടും. എയുടെ ബി പെർസെൻറ്റേജ് എക്സ് ആണെങ്കിൽ ബിയുടെ എ പെർസെൻറ്റേജ് എക്സ് തന്നെയായിരിക്കും, 2 ഈക്വലായിരിക്കും. ഓക്കെ. ഒരു സംഖ്യയുടെ എക്സ് പെർസെൻറ്റേജ് കൂടി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന പുതിയ സംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൈ ആണെന്ന് കരുതുക. അത് കണ്ടുപിടിക്കാൻ വേണ്ടി ആ സംഖ്യയുടെ 100+ x% കണ്ടുപിടിച്ചാൽ മതി എന്ന്. നല്ല മനസ്സിലായോ? ഇല്ല. ഒരു കാര്യം മനസ്സിലായില്ലേ? 100+ x% എന്ന് ഞാൻ പറഞ്ഞു. അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ 500 രൂപ ആയിരുന്നു ഒരു സാധനത്തിൻ്റെ വില, 20% വില കൂട്ടിയ വിൽക്കുന്നത്. ഇപ്പം എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എങ്ങനെ കാണും? ആദ്യം നമ്മൾ അപ്പോൾ 20% വില കൂട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വിലയ്ക്ക് ഇപ്പോൾ വിൽക്കുന്നത്, പണ്ട് 500 ആയിരുന്നു, 20% ഇപ്പോൾ കൂട്ടി നമ്മൾ. അപ്പോൾ 500 × 20% നമ്മൾ ആദ്യം കാണാം. 500 × 20% എന്ന് പറഞ്ഞാൽ 500 × 20/100 0 0 പോയാൽ 100 ആയിരിക്കും 500 × 20%. അപ്പോൾ കൂട്ടിയ വില എത്രയാണ്? 500 × 20% കൂട്ടി ഇപ്പോൾ 600 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ 2 സ്റ്റെപ്പിലാണ് ഇത് ചെയ്ത്. ആദ്യം 500 × 20% കണ്ടു, പിന്നെ 100 കൂട്ടി. ഇവിടെ പറയണത് അങ്ങനെ ചെയ്യേണ്ട ഈ ഒരു ഒറ്റ സ്റ്റെപ്പിൽ കണ്ടാൽ മതി. എങ്ങനെ? സംഖ്യയുടെ എക്സ് പെർസെൻറ്റേജ് കൂട്ടി, 500 × 20% കൂട്ടി, സംഖ്യയുടെ എക്സ് പെർസെൻറ്റേജ് കൂട്ടിയാൽ പുതിയ സംഖ്യ എന്ന് പറഞ്ഞത് വൈ ആണെങ്കിൽ അത് സംഖ്യയുടെ 100+ x% കണ്ടാൽ മതി. അതായത് 500 × 20% കൂട്ടി എന്ന് പറഞ്ഞാൽ 500 × 100+ 20%
കണ്ടാ മതിന്ന് 500-ന്റെ 100 പ്ലസ് 20 പെർസെന്റേജ് കണ്ടാ മതിന്ന് അതായത് ഇത്ര ഇല്ല 20% കൂട്ടി എന്ന് പറയുമ്പോൾ 500 ഇൻ 20 ബൈ 100 ചെയ്തിട്ട് അതിന്റെ ആൻസർ എടുത്ത് 500 കൂടി കൂട്ടറേന് പകരം ഒറ്റ സ്റ്റെപ്പ് ആയിട്ട് 500-ന്റെ 20% കൂടി എന്ന് പറയുമ്പോൾ 100 പ്ലസ് 20 120% കണ്ടാ മതിന്ന് അർത്ഥം ഡയറക്റ്റ് അങ്ങനെ ഡയറക്റ്റ് 120% കണ്ടാൽ നമുക്ക് എന്ത് കിട്ടും ഈ 600 എന്നുള്ള ആൻസറോട്ട് നമുക്ക് ഡയറക്റ്റ് വരാൻ പറ്റുള്ളൂ മനസ്സിലായോ പറഞ്ഞത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരാറുണ്ട് നമുക്ക് അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ട് സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് സിംഗിൾ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാം നമുക്ക് സമയം ലാഭിക്കാൻ എപ്പോഴും എന്ത് ചെയ്താൽ മതി ഇങ്ങനെ സിംഗിൾ സ്റ്റെപ്പിൽ ചെയ്താൽ മതി അതായത് ഒരു സംഖ്യയുടെ 30% കൂട്ടി ഇപ്പോഴത്തെ വില എത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം 30% കണ്ടിട്ട് അത് ആ സംഖ്യയോട് കൂട്ടണ്ട ഡയറക്റ്റ് 30% കൂട്ടി എന്ന് പറഞ്ഞാൽ 130% കണ്ടുപിടിച്ചാൽ മതി 40% കൂട്ടി എന്ന് പറഞ്ഞാൽ 140% കണ്ടുപിടിച്ചാൽ മതി അപ്പൊ 1000-നോട് കൂടിയിട്ട് 1000 ആയിരുന്നു വില അതിന്റെ കൂടെ 70% വില കൂട്ടി എന്ന് പറഞ്ഞാൽ 1000 × 70/100 അല്ല ചെയ്യണ്ടേ 1000 × 170/100 + 70 = 170/100 ചെയ്ത ഡയറക്റ്റ് ആൻസർ കിട്ടുന്നു അപ്പൊ തിരിച്ചു 30% കുറച്ചു എന്ന് പറഞ്ഞാലോ 30% കുറച്ചു എന്ന് പറഞ്ഞാൽ 100 − 30 എടുത്തോളണം 30% കൂട്ടി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ 100 + 30 എടുത്തു 130 30% കുറച്ചു എന്ന് പറഞ്ഞാൽ 100 − 30 എടുക്കും ഓക്കെ അതായത് ഇപ്പം 500 രൂപയുടെ ഒരു ബുക്ക് ഉണ്ട് ഡിസ്കൗണ്ടിൽ എനിക്ക് 20% ഡിസ്കൗണ്ടിലാണ് ഞാൻ ബുക്ക് വാങ്ങിച്ചത് ഞാൻ എത്ര രൂപയ്ക്ക് ബുക്ക് വാങ്ങിച്ചപ്പോൾ നമ്മൾ 500 × 20% എത്രയാണ് കണ്ടുപിടിച്ച് 500-ന് കുറച്ചൊന്നും എടുക്കണ്ട 20% ഡിസ്കൗണ്ട് ആണോ 500 × 80/100 ചെയ്താൽ മതി അതായത് 100 − 20 ചെയ്താൽ മതി ഇത് അപ്പം നമുക്ക് ഡയറക്റ്റ് എത്ര ആൻസർ കിട്ടും 400-ന്ന് ആൻസർ കിട്ടും അല്ലേ 105 × 5 × 8 400-ന്ന് ആൻസർ കിട്ടും അതേസമയം പഴയ വില 500 ആയിരുന്നു ഇപ്പം അത് 20% കൂട്ടിയ വിറ്റേ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി ഡയറക്റ്റ് 500 × 20% കൂട്ടി അപ്പം 120/100 എടുത്താൽ മതി 120/100 എടുക്കുമ്പോഴേക്കും 600-ന്ന് ആൻസർ കിട്ടും 20% കുറച്ചപ്പോൾ 400 കൂട്ടിപ്പോൾ 600 അപ്പം 20% കുറച്ചെന്ന് പറഞ്ഞാൽ 100 − 20 എടുക്കുക 20% കൂട്ടി എന്ന് പറഞ്ഞാൽ 100 + 20 എടുക്കുക അതാണ് അടുത്ത ഈ കോൺസെപ്റ്റിലൂടെ തന്നിട്ടുള്ളത് ഓക്കെ ആ പുതിയ സംഖ്യ എന്ന് പറയുന്നത് നമുക്കറിയാം നമുക്ക് വൈ എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ സംഖ്യ എത്രയെന്ന് കാണാൻ പറയുക അതായത് ഏതോ ഒരു സംഖ്യയുടെ അതായത് ഒരു എക്സിൻ്റെ ഒരു ഇത്ര പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഏതോ ഒരു സംഖ്യ തന്നെ എടുക്കട്ടെ ഒരു സംഖ്യയുടെ എക്സ് പെർസെൻറ്റേജ് കൂട്ടിയപ്പോൾ പുതിയ ആൻസർ വൈ ആണ് കിട്ടിയിട്ടുള്ളത് ആദ്യ സംഖ്യ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആദ്യ സംഖ്യ എത്രയാണ് ഈ സംഖ്യ എത്രയാണെന്ന് എക്സ് പെർസെൻറ്റേജ് കൂടിയപ്പോൾ വൈ കിട്ടി എന്ന് പറഞ്ഞു ആദ്യ സംഖ്യ എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാനുള്ള ഇക്വേഷനാണ് 100 × y/100 + x എന്ന് മനസ്സിലായോ നമുക്ക് എക്സാമ്പിൾ നോക്കാം ഒരു സംഖ്യയുടെ 20% ഒരു സംഖ്യയുടെ 20% കൂട്ടിയപ്പോൾ അത് കൂട്ടിയിട്ട് 20% കൂട്ടിയപ്പോൾ എനിക്ക് 600-ന്ന് ആൻസർ കിട്ടി അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏത് ഇതാണ് ചോദ്യം സംഖ്യയുടെ 20% 600 എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം 20% കൂട്ടിയിട്ടില്ല സംഖ്യയുടെ 20% 600 എക്സിന്റെ 20% 600 എക്സ് കാണാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി നമ്മൾ ആദ്യം ചെയ്താണ് ഇതിന് അങ്ങോട്ട് കൊണ്ടുപോകുക 600 × 20 × x ചെയ്താൽ മതി ശരി 20% കൂട്ടിപ്പേ എന്ന് തന്നിട്ടുണ്ട് അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 600 ഉണ്ടല്ലോ ഈ 600-ന്റെ കൂടെ 100 ആദ്യം മൾട്ടിപ്ലൈ ചെയ്യണം 20% കൂട്ടി എന്നുള്ള കേസ് കണ്ട ഡിവൈഡഡ് ബൈ താഴെ 20 അല്ല കൊടുക്കണ്ടേ 120 കൊടുക്കണം അതായത് 100 + x കൊടുക്കണം കാരണം ഇവിടെ കൂട്ടി എന്ന് വന്നതുകൊണ്ടാണ് കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എക്സിന് 20% 600 പറഞ്ഞ് എക്സ് കാണാൻ വേണ്ടിയിട്ട് 600 × 100 / 20 ചെയ്താൽ മതി ഈ ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി എക്സിന് 20% 600 അപ്പൊ എക്സ് × 20/100 = 600 അപ്പൊ എക്സ് കാണാൻ വേണ്ടി 600 × 100/20 ചെയ്താൽ മതി അതേസമയം 20% കൂട്ടി എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഈ 600 × 100 അവിടെ കിടന്നോട്ടെ പക്ഷെ താഴെ ഈ 20 പോരാ 120 വേണം എന്ന് അത്രയേ ഉള്ളൂ സംഭവം ക്ലിയർ ആയോ അപ്പൊ തിരിച്ചു കുറച്ചെന്നാണെങ്കിലോ അതായത് ഒരു സംഖ്യ ഉണ്ട് ആ സംഖ്യയുടെ 20% കുറച്ചു 20% കുറച്ചപ്പോൾ എനിക്ക് 400 കിട്ടി സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി 400 × 100 / എത്ര കൊടുക്കണം 20% കുറച്ചു എന്നാണ് വന്നിട്ടുള്ളത് അപ്പം നമ്മൾ 100 − 20 എടുത്തിട്ട് ഇവിടെ 80 കൊടുക്കണം മനസ്സിലായില്ലേ അപ്പം നമുക്ക് ഇവിടെ കട്ട് ചെയ്തിട്ട് 8 × 5 = 40 500-ന്ന് ആൻസർ കിട്ടും സംഖ്യ 500-ന്റെ 20% കുറച്ചപ്പോഴാണ് നമുക്കിവിടെ 400 കിട്ടിയത് കിട്ടും അതേസമയം 20% 400 എന്ന് പറഞ്ഞാലോ 400 × 100 / 20 കൊടുത്താൽ മതിയായിരുന്നു 20% കുറച്ചു എന്ന് പറഞ്ഞപ്പോൾ ബൈ 80 ആക്കണം 20% എന്ന് പറഞ്ഞാൽ ബൈ 20 20% കൂട്ടി എന്ന് പറഞ്ഞ ഡിനോമിനേറ്ററിൽ എന്ത് കൊടുക്കണം 120 കൊടുക്കണം 20% കുറച്ചു എന്ന് പറഞ്ഞാൽ ഡിനോമിനേറ്ററിൽ 80 കൊടുക്കണം ക്ലിയർ ആയോ ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ
ഒരു സംഖ്യയുടെ 30% നാൽപ്പത് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം 250 ആയാൽ സംഖ്യ ഏതാണ്? ഈ ചോദ്യം ഇങ്ങനെ കണ്ടുപിടിക്കും. 30% 40% തമ്മിലുള്ള വ്യത്യാസമാണ് 250. അപ്പൊ 30% അല്ലേ 250, 40% അല്ലേ 250. പിന്നെയോ 30% 40% തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ നമ്മൾ ഡയറക്റ്റ് ഇതിന്റെ ഡിഫറൻസ് എടുത്താൽ മതി. 30-ന്റെ 40-ന്റെ ഡിഫറൻസ് എത്രയാ? 10. അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞ സംഖ്യയുടെ 10% എന്ത്? 250. അപ്പൊ സംഖ്യ കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? 250 × 100/10. അപ്പൊ എത്ര കിട്ടും? 2500 കിട്ടും. മനസ്സിലായോ? 2500-ന്റെ 30% 2500-ന്റെ 40% തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? 250 എന്ന് പറയുന്നത്. അടുത്തൊരു കോൺസെപ്റ്റ് നോക്കും. എയുടെ സാലറി ബിയുടെ സാലറിയേക്കാളും X% കുറവാണെങ്കിൽ, എയുടെ സാലറി ബിന്റെ സാലറിനേക്കാളും X% കുറവാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിക്കുകയാണ്, അപ്പോൾ ഇവിടെ ആർക്ക് കുറവ്? എയ്ക്കാണ് കുറവ്, ബിക്ക് കൂടുതലാണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ എയുടെ സാലറി ബിയുടെ സാലറിനേക്കാളും X% കുറവാണെങ്കിൽ ബിയുടെ സാലറി എയിനേക്കാളും എത്ര കൂടുതലാണ്? തിരിച്ചു ചോദിക്കുക. എന്റെ സാലറി നിങ്ങളുടെ സാലറിനേക്കാളും ഇത്രയും കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സാലറി എന്റെ സാലറിനേക്കാൾ എത്ര കുറവാണ്? തിരിച്ചു മറിച്ചും ചോദിച്ചാൽ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനെ പറയണേ. ഒരേപോലെ അല്ല, അതായത് എനിക്ക് നിങ്ങളെക്കാളും 20% സാലറി കൂടുതലുണ്ട്, അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് എന്നെക്കാളും 20% കുറവെന്നല്ല, അവിടെ വ്യത്യാസമുണ്ട്. അതിനാണ് ഈ ഇക്വേഷൻ. എയുടെ സാലറി ബിയുടെ സാലറിനേക്കാൾ X% കുറവാണെങ്കിൽ ബിയുടെ സാലറി എയിനേക്കാൾ എത്ര കൂടുതലായിരിക്കും എന്നറിയോ? X/100-X കൂടുതലായിരിക്കും. 100-X × 100%, കേട്ടോ. 100% കൂടുതലായിരിക്കും. അതേപോലെ തിരിച്ച് എയുടെ സാലറി ബിയുടെ സാലറിനേക്കാളും X% കൂടുതലാണെന്ന് കരുതുക. എയുടെ സാലറി ബിയുടെ സാലറിനേക്കാളും X% കൂടുതലാണെന്ന് കരുതുക. എയ്ക്കാണ് കൂടുതലെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ബിയുടെ സാലറി കുറവാണല്ലോ എയിനേക്കാൾ, അത് എത്രയാ കുറവ്? ആ കുറവ് എത്രയാന്ന് ചോദിച്ചാൽ X/100+X% ആയിരിക്കും. × 100 ആയിരിക്കും കുറവുണ്ടാവുക. മനസ്സിലായോ? അപ്പം എയുടെ സാലറി ബിയിനേക്കാളും കുറവാണെങ്കിൽ ബിയുടെ സാലറി എയിനേക്കാൾ എത്ര കൂടുതലാന്ന് ചോദിച്ചാൽ 100-X. തിരിച്ച് എയുടെ സാലറി ബിയിനേക്കാളും കൂടുതലാണ്, ബിക്ക് എയിനേക്കാൾ എത്ര കുറവാന്ന് ചോദിച്ചാൽ 100+X. തിരിച്ചു മറിച്ചു കൂടുതൽ എന്ന് പറഞ്ഞാൽ ഡിനോമിനേറ്റർ 100-X, കുറവെന്ന് പറഞ്ഞാൽ 100+X. ഒരു എക്സാമ്പിൾ നോക്കൂ. രമേശിന്റെ വരുമാനം മനോജിന്റെ വരുമാനത്തേക്കാൾ 25% കൂടുതലാണ്. അപ്പൊ രമേശിനാണ് കൂടുതൽ, രമേശിന് മനോജിനേക്കാളും 25%. നമ്മുടെ X എന്ന് പറഞ്ഞുകൊണ്ട് 25 ആണ്. 25% കൂടുതലാണെങ്കിൽ തിരിച്ച് മനോജിന് രമേശിനേക്കാളും എത്ര കുറവാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താ ഇക്വേഷൻ പറയേണ്ടത്? നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? എത്ര കുറവാണെന്നാണ് കണ്ടുപിടിക്കുന്നത്. ഡിനോമിനേറ്റർ 100+X ആണ്. X/100+X, വേറെ ഒന്നും ആലോചിക്കണ്ട. ഇങ്ങനത്തെ ചോദ്യം വന്നാൽ വേറെ ഒന്നും അറിയിക്കണ. രമേശിന്റെ വരുമാനം മനോജിനേക്കാളും 3% കൂടുതലാണ്. മനോജിന്റെ രമേശിനേക്കാൾ എത്ര കുറവാന്ന് ചോദിച്ചാൽ X/100+X. തിരിച്ച് രമേശിൻ്റെത് മനോജിനേക്കാളും കൂടുതലാണ്, അല്ല കുറവാണ്. മനോജിന്റെ രമേശിനേക്കാൾ എത്ര കൂടുതലാണെന്ന് ചോദിച്ചാൽ X/100-X. കൂടുതൽ എത്രയാന്ന് ചോദിച്ചാൽ 100-X, കുറവ് എത്രയാന്ന് ചോദിച്ചാൽ 100+X ആണ് ഇക്വേഷൻ. ഇവിടെ രമേശിന്റെ വരുമാനം മനോജിനേക്കാൾ 25% കൂടുതലാണ്. മനോജിന്റെ രമേശിനേക്കാൾ എത്ര കുറവാന്ന് ചോദിച്ചാൽ മനോജിന്റെ രമേശിനേക്കാളും നമ്മൾക്ക് കുറവാകണ്ടേ, സോ 100+X% ആയിരിക്കും കുറവ്. നമ്മുടെ X എത്ര? 25. സോ 25/100+25, 125%, 125 × 100 ആയിരിക്കും എന്ത്? കുറവ്. അപ്പം ചെയ്യുമ്പോൾ 5 × 100. അപ്പൊ 20% ആർക്ക് കുറവ്? രമേശിൻ്റെനേക്കാളും മനോജിന് കുറവ്. അപ്പൊ നോക്കൂ, രമേശിന്റെ വരുമാനം മനോജിനേക്കാളും 25% കൂടുതലുണ്ട് എന്ന് കരുതി തിരിച്ച് മനോജിന്റെ രമേശിന്റെ 25% തന്നെയല്ല കുറവ്, പിന്നെ എത്രയാ? 20% കുറവ്. നോർമൽ കേസിൽ ഇവിടെ പേഴ്സണലായിട്ട് ഓപ്ഷനിൽ 25 തന്നെ ഇട്ട് വെച്ച് നമ്മൾ ചോദിക്കും, ആ രമേശിന് മനോജിനേക്കാളും 25% കൂടുതലാണ്, അപ്പൊ മനോജിന്റെ രമേശിനേക്കാളും 25% കുറവ്. അങ്ങനെയല്ലേ തോന്നുള്ളൂ? പക്ഷെ അങ്ങനെയല്ല. ഇതാണ് ഇക്വേഷൻ X/100+X ചെയ്യുന്നത്. ഇവിടെ ഇപ്പൊ 20% കുറവ്. ഈ ഒരു കോൺസെപ്റ്റ് എഴുതിയെടുത്തോ. ത്രികോണം, ചതുരം, സമചതുരം, വൃത്തം, ട്രയാങ്കിള്, റെക്റ്റാങ്കിള്, സ്ക്വയർ, സർക്കിള്, ഇങ്ങനെയുള്ള ഈ ദ്വിമാന രൂപങ്ങളുടെ എല്ലാം വശം X% കൂട്ടിയെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മളോട് ചോദിക്കണം വിസ്തീർണം എത്ര കൂടിയിട്ടുണ്ട്.
ഇപ്പൊ ഒരു ത്രികോണം നമ്മളോട് പറയാണ് ഒരു ത്രികോണത്തിലെ വശം ഒരു വശം 5% കൂട്ടി അങ്ങനെ അല്ലെങ്കിൽ വിസ്തീർണം 3% കൂടിയിട്ടുണ്ടാവും അല്ലെങ്കിൽ ചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം അത് 5% കൂട്ടിയിട്ടുണ്ട് അപ്പോൾ അതിന്റെ വിസ്തീർണത്തിലെ വർദ്ധനവ് എത്രയാണ് അല്ലെങ്കിൽ സമചതുരത്തിന്റെ അല്ലെങ്കിൽ വൃത്തത്തിനെയൊക്കെ തന്നിട്ട് നമ്മളോട് എന്തെങ്കിലും ഒരു ഫാക്ടർ നമുക്ക് അവിടുന്ന് എക്സ്പെർട്ടിലേക്ക് കൂട്ടിയിട്ട് നമ്മളോട് അതിന്റെ വിസ്തീർണത്തിലെ വർദ്ധനവ് ചോദിച്ചാൽ നമ്മൾ ഈ ഒരു ഇക്വേഷൻ എടുത്താൽ മതി 2x പ്ലസ് ഇപ്പൊ 5% കൂട്ടി എന്നാണെങ്കിൽ 2 × 5 പ്ലസ് 5² / 100 ഇവിടെ x² / 100 പെർസെൻറ്റേജ് ആയിരിക്കും ആ ഒരു വിസ്തീർണത്തിലെ വർദ്ധനവ് 2x + x² / 100 പെർസെൻറ്റേജ് പഠിച്ചിട്ടുണ്ട് 2x + x² / 100 പെർസെൻറ്റേജ് വശം എക്സ് പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്താൽ വിസ്തീർണം 2x + x² / 100 പെർസെൻറ്റേജ് ആയിരിക്കും വിസ്തീർണത്തിലെ വർദ്ധനവ് ഓക്കെ ഇനി സാധനങ്ങളുടെ വില വില ഓരോ വർഷവും കൃത്യമായിട്ട് ഇയർലി 3% / 3% കൂടുവെന്ന് വെച്ചോ ഇപ്പൊ ഇവിടെ ഒരു കേസ് പറയാണ് ഒരു സാധനത്തിന്റെ വില 5% വെച്ച് ഓരോ വർഷവും കൂടുവാണ് ഈ വർഷം 5% കൂടി അടുത്ത വർഷവും 5% കൂടി അങ്ങനെ ഇയർലി കൂടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ 10 വർഷം കഴിയുമ്പോൾ അതിന്റെ വില എത്രയായിരിക്കും എന്ന് ചോദിച്ചാൽ 10 വർഷം കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ വില കൂടിയിട്ടുണ്ടാവുമല്ലോ അപ്പൊ കൂടിയ വില കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി P × ഇപ്പോഴത്തെ വില എന്താണ് ഇപ്പോഴത്തെ വില P ആണെങ്കിൽ P × 1 + R/100 = n ഇത്രയും വില കൂടിയിട്ടുണ്ടാവും 10 വർഷം കഴിയുമ്പോൾ 10 വർഷം മുന്നേ ആണെങ്കിലോ ഇപ്പോഴത്തെ വില നമുക്കറിയാം 5000 ഓരോ വർഷവും 5% കൂടിയാണ് ഇപ്പം 5000 എത്തിയത് 10 വർഷം മുന്നേ ഇതിന്റെ വില എന്തായിരുന്നു എന്ന് ചോദിച്ചാലോ അപ്പൊ എന്തായാലും ഇപ്പോഴത്തെ വിലേക്കാളും കുറവായിരുന്നല്ലോ കൂടിക്കൂടിയാണല്ലോ ഇപ്പം 5000 എത്തിയത് 10 വർഷം മുന്നത്തെ കാണാൻ വേണ്ടിയിട്ട് ഓരോ വർഷം വില കൂടിക്കൂടിയാണ് വരുന്നത് അപ്പൊ 10 വർഷം മുന്നത്തെ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി മുന്നത്തെ ആയതുകൊണ്ട് ബൈ ചെയ്യണം ഈ ഇക്വേഷന്റെ P × 1 + R/100 = n എന്നു പറഞ്ഞാൽ എത്ര വർഷം 6 എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളത് മനസ്സിലായല്ലോ ഇനി ഇത് തിരിച്ചും ഇപ്പൊ ഞാൻ പറഞ്ഞത് ഓരോ വർഷവും വില കൂടിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു തിരിച്ചു ഓരോ വർഷവും വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് 3% കുറയുവാന്ന് പറയുകയാണെങ്കിലോ അപ്പൊ ഇപ്പോഴത്തെ വിലയേക്കാൾ നല്ല കുറവുണ്ടാവും 10 വർഷം കഴിയുമ്പോൾ അല്ലെ അങ്ങനെയാണെങ്കിൽ ഈ സെയിം ഇക്വേഷനിൽ 1 - ആക്കിയാൽ മതി അപ്പൊ 10 വർഷം കഴിഞ്ഞുള്ള വില ചോദിച്ചാൽ P × 1 - R/100 = n ആയിരിക്കും 10 വർഷം കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പോഴേക്കും 1 - R/100 = n 10 വർഷം മുന്നേ എന്ന് പറഞ്ഞാലോ 10 വർഷം മുന്നേ വില കുറഞ്ഞു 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 പോവാണ് അപ്പൊ 10 വർഷം മുന്നത്തെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൂടിയൊരു വില ആയിരിക്കും അല്ലേ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞല്ലേ വില വന്നിട്ടുണ്ടെങ്കിൽ 10 വർഷം മുന്നത്തെ വില എന്ന് പറഞ്ഞാൽ സെയിം ഇക്വേഷനിൽ P × 1 - R/100 = n ആയിരിക്കും ശ്രദ്ധിച്ചത് മനസ്സിലാക്കണം ഇപ്പോഴത്തെ വില നമുക്ക് P ആണെന്നറിയാം അത് കൂടിക്കൂടി ഓരോ വർഷവും ഇയർലി അത് ഇത്ര പെർസെൻറ്റേജ് കൂടിക്കൂടിയാണ് വരുന്നത് അങ്ങനെയാണെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ട് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൂടിക്കൂടിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ P × 1 + R/100 = n ആയിരിക്കും 10 വർഷം മുന്നത്തത് കൂടിക്കൂടി വന്ന കേസിൽ 10 വർഷം മുന്നത്തെ ആണെങ്കിൽ P × 1 + R/100 = n ആയിരിക്കും അതേപോലെ സാധനത്തിന്റെ വില ഓരോ വർഷവും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത് അപ്പൊ 10 വർഷം കഴിഞ്ഞിട്ടുള്ള വില എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുറയുവാന്ന് പറഞ്ഞാൽ P × 1 - R/100 = n ആയിരിക്കും 10 വർഷത്തെ മുന്നത്തെ വില ഈ 6 കുറഞ്ഞു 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 വരുവാണെങ്കിൽ 10 വർഷം മുന്നത്തെ വില എന്ന് പറഞ്ഞാൽ P × 1 - R/100 = n ആയിരിക്കും ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ ഞാൻ ഇങ്ങനെ ഈ 6 ഇങ്ങനെ താഴ്ത്തിട്ടുണ്ട് കുറയുന്നതാണ് അതായത് വില ഇങ്ങനെ ഓരോ വർഷം കുറഞ്ഞു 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 വരുന്ന കേസിൽ നമ്മുടെ ഇക്വേഷനിൽ മൈനസ് ആയിരിക്കും ഒന്നാമത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം അത് ആഫ്റ്ററിന് തന്നാൽ ഇൻറ്റു ആയിരിക്കും ബിഫോറിന് തന്നാൽ ബൈ ആയിരിക്കും എന്ന് ഓർക്കുക ബിഫോർ ബൈ ബി ആഫ്റ്റർ ഇൻറ്റു കൊടുത്താൽ മതി അത് വില കുറയുവാണെങ്കിൽ വില കൂടുവാണെങ്കിലുള്ള വ്യത്യാസം അവിടെയും ആഫ്റ്ററിന് ഇൻറ്റുവും ബിഫോറിന് ബൈയും തന്നെയാണ് അവിടുത്തെ വ്യത്യാസം ഇവിടെ റേറ്റ് കൂടുവാണെന്ന് പറഞ്ഞ് ഇവിടെ പ്ലസ് ആയിരിക്കും കൂടുമ്പോൾ പ്ലസ്സും കുറയുമ്പോൾ മൈനസും ആയിരിക്കും ഇക്വേഷൻ ഓക്കെ ബിഫോറിന് തന്നാൽ ബൈ ആഫ്റ്ററിന് തന്നാൽ ഇൻറ്റു 6 കുറവാന്ന് പറഞ്ഞാൽ 1 - കൂടുതലെന്ന് പറഞ്ഞാൽ 1+ ആണ് ഇതൊക്കെയാണ് പെർസെൻറ്റേജിൽ ഇമ്പോർട്ടൻറ്റ് നമുക്കിനി എസ് സി ആർ ടിയിലെ കുറച്ച് ഇമ്പോർട്ടൻസ് ഓൾഡ് ക്വസ്റ്റ്യൻസ് നോക്കാം ഒരു എക്സാമിന് 60% കുട്ടികൾ പാസ്സായി ഫെയിൽഡ് ആയിട്ടുള്ള കുട്ടികളുടെ എണ്ണം 240 അപ്പോൾ ടോട്ടൽ എത്ര കുട്ടികളുണ്ട് പാസ്സായ കുട്ടികൾ 60% നമുക്ക് ടോട്ടൽ എത്ര കുട്ടികളാണെന്ന് അറിയില്ല 60% പാസ്സായി 240 ഫെയിൽഡ് ആയിട്ടുണ്ട് അപ്പോൾ ഫെയിൽഡ് ആയ കുട്ടികൾ 240 അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം അവിടെ നിന്ന് 60% പാസ്സായെങ്കിൽ എത്രയായിരിക്കണം ഫെയിലായിട്ട് ഉണ്ടാവുക 100 എപ്പോഴും 100% എടുക്കുക 60% പാസ്സാണെങ്കിൽ 40% ഫെയിൽഡ് ആയിട്ടുള്ളത് അപ്പം ഈ ഏതോ ഒരു ടോട്ടൽ നമ്പറിൻ്റെ ഈ 40% നമുക്ക് തന്നേക്കുന്നത് 240 നമുക്ക് ഈ നമ്പർ കണ്ടുപിടിച്ചാൽ മതി മനസ്സിലായില്ലേ എക്സിൻ്റെ 40% ആണ് 240 എക്സാണ് കണ്ടുപിടിക്കുന്നത് എങ്ങനെ കണ്ടുപിടിക്കും എക്സിന് ഇതിനകത്തേക്ക് കൊണ്ടുപോകാൻ 240 × 100/40 ചെയ്താൽ മതി 00 പോയി 4 × 6 = 24 സോ എത്ര കിട്ടും 600 ആണ് ടോട്ടൽ കുട്ടികൾ 600 ന് 60% പാസ്സായി
അറുന്നൂറിന്റെ 60% എന്ന് പറഞ്ഞാൽ 300 × 60/100 ഇവിടുത്തെ 2 0 വെട്ടിപ്പോവും. 360 പേര് പാസ്സായി. അപ്പൊ എത്ര പേര് ഫെയിലായി? 600 × 360 പോയ 240 പേര്. അതായത് 640% 740 ഫെയിലായി. അപ്പൊ ഇത്രയും ഓർത്താൽ മതി, അവിടെ 60% പാസ്സായി, 240 പേര് ഫെയിലായി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെഴുതണം? 40% 240 എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. 50 മീറ്റർ നീളമുള്ള ഒരു അയൺ പൈപ്പ്, ഒരു ഇരുമ്പ് പൈപ്പ്, അതിന് നീളം 20% കൂട്ടി. ആദ്യം 50 മീറ്റർ നീളമാണ് അതിന് ഉണ്ടായിരുന്നത്. 50 മീറ്റർ അതിന്റെ നീളം കുറച്ചൊരു കൂട്ടി. എത്ര കൂട്ടി എന്ന് പറയുമ്പോൾ 20% ആദ്യം കൂട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10% കുറച്ചു. അപ്പൊ നമ്മൾ ഇത്ര നീളം കൂടിപ്പോയി. അപ്പൊ ഒരു 10% അവിടുന്ന് കുറച്ചു കേട്ടോ. ഇതാദ്യം ഇത്രയും കൂട്ടിയിട്ട് ഇപ്പൊ ഇത്രയും ഒരു 10% ഇത്രയും കട്ട് ചെയ്ത് തുടങ്ങി, 10% കുറച്ചു. അങ്ങനെയാണെങ്കിൽ നീളത്തിന്റെ ഡിഫറൻസ് എത്രയാണ്? ലെങ്ത്തിന്റെ ഡിഫറൻസ് ഇൻ ദ ലെങ്ത് എത്രയാണ്? നീളത്തിന്റെ വ്യത്യാസം എത്ര ശതമാനമാണെന്ന് നമ്മളോട് ചോദിക്കണേ. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അവിടെ ഒരു ഇക്വേഷൻ ഉണ്ട്. X% ആദ്യം കൂട്ടിയിട്ട് Y% പിന്നെ കുറച്ചാൽ ആ നീളത്തിന്റെ ഡിഫറൻസ് എത്ര ശതമാനമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യത്തെ നീളത്തിന്റെയും ഇപ്പോഴത്തെ നീളത്തിന്റെയും ഡിഫറൻസ് എത്ര ശതമാനമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം ഉണ്ടായിരുന്നത് എത്രയാണ്? 50 ആയിരുന്നു. ഇപ്പൊ അത് ഇപ്പൊ ഇത്രയും ആയിട്ടുണ്ട്, ഇത്രയും നീളം ആയിട്ടുണ്ട്, ഇപ്പൊ ഇവിടെ വരെ ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇത്രയും ആക്കി, 20% കൂട്ടി, പിന്നെ 10% കുറച്ചു. അപ്പം ആ ഒരു ലെങ്ത്തിന്റെ ഡിഫറൻസ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഇക്വേഷൻ എടുക്കുക. ആദ്യം എത്ര ശതമാനം കൂട്ടി എന്നുള്ള എക്സ്, എത്ര ശതമാനം കുറഞ്ഞു എന്നുള്ള വൈ, മൈനസ് XY/100%. ഇതായിരിക്കും ആൻസർ. അപ്പൊ നമ്മുടെ ഇവിടെ എത്രയാണ്? X 20 - Y 10 - XY 20 × 10/100 അല്ലെ? XY/100% ആണ് ആൻസർ. 20 - 10 = 10 - 20 × 10 = 200% 10 / 200 = 100 എന്ന് പറഞ്ഞാൽ 2 അല്ലെ? അതായത് 8% ആൻസർ. അപ്പൊ എന്താണ് ആദ്യം X% കൂട്ടി പിന്നെ Y% കുറച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്? X - Y - XY/100% ആയിരിക്കും ആ ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഒരു ഫ്ലാറ്റിന് 50% പേര് മലയാളം പത്രം വായിക്കും, 40% പേര് ഇംഗ്ലീഷ് പത്രം വായിക്കും, 20% പേര് മലയാളവും ഇംഗ്ലീഷും വായിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ടും വായിക്കാത്തവർ എത്രയാണ്? ഓക്കെ, ഒരു ഫ്ലാറ്റിൽ 50% പേര് മലയാളം പത്രം, 50% പേര് മലയാളം പത്രം വായിക്കും, 40% പേര് ഇംഗ്ലീഷ് പത്രം വായിക്കും, 20% പേര് രണ്ട് പത്രം വായിക്കും. 20% പേര് എടുത്തു കഴിഞ്ഞാൽ അവർ മലയാളവും ഇംഗ്ലീഷും വായിക്കുന്നവരാണ്. ഓക്കെ, 50% പേര് മലയാളം പത്രം വായിക്കും, അതേപോലെ 20% പേര് മലയാളവും ഇംഗ്ലീഷും വായിക്കുന്നവരാണ്. ഏത് ഈ ഫ്ലാറ്റിലെ ഈ 50% പേര് മലയാളം പത്രം വായിക്കും, അതിൽ കുറച്ചുപേര് ഇംഗ്ലീഷും വായിക്കുന്നവരാണ്. മലയാളം മാത്രം എന്ന് പറഞ്ഞിട്ടില്ല, ഈ 50% പേര് മലയാളം വായിക്കും, അതിൽ കുറച്ചുപേര് ഇംഗ്ലീഷും വായിക്കുന്നവരുണ്ട്. മലയാളവും ഇംഗ്ലീഷും വായിക്കുന്നവർ 20 ആകും. അപ്പൊ ബാക്കി 50 × 20 പോയ 30% എന്ത്? മലയാളം മാത്രം വായിക്കുന്നവർ. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞു? അതായത് ഇത്രയേ ഉള്ളൂ, മൊത്തത്തിൽ 50% പേര് ഈ മലയാളം വായിക്കുന്നവർ, 50% പേര് ഇംഗ്ലീഷ് വായിക്കുന്നവർ, 40% പേര്. ഇത് രണ്ടും കൂടെ വായിക്കുന്നവരാണ് ഇത്ര, രണ്ടും കൂടെ വായിക്കുന്നവരാണ് 20%. ഈ 50-ൽ ഈ ഒരു 20% രണ്ടും വായിക്കുന്നവരാ. മലയാളം മാത്രം വായിക്കുന്നവർ എത്രയാ? 50 × 20 പോയ 30% മലയാളം മാത്രം. അതേപോലെ ഈ 40-ൽ ഇംഗ്ലീഷ് വായിക്കുന്ന 40-ൽ 20% മലയാളം കൂടെ വായിക്കുന്നവരാ. ഇംഗ്ലീഷ് മാത്രം വായിക്കുന്നവർ എത്രയാന്ന് ചോദിച്ചാൽ 20%. ഓക്കെ, അപ്പൊ 30% ഇംഗ്ലീഷ് വായിക്കും, 20% രണ്ടും വായിക്കും, 20% മലയാളം വായിക്കും. അപ്പൊ 30, 20, 50, 70% പേരും ഇവിടെ പത്രം വായിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ 100-ൽ 70% പത്രം വായിക്കുന്നുണ്ട്. അപ്പൊ പത്രം വായിക്കാത്തവർ എത്രയാ? 100 - 70 = 30% പത്രം വായിക്കാത്തവർ. ഇതാണ് ഒരു മെത്തേഡ് നമുക്കിത് കണ്ടുപിടിക്കാനായിട്ട്. നീ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ എഴുതിയേക്കണത് ഇവിടെ 30 ആണോ 50 ആണോ അല്ലെങ്കിൽ 40 ആണോ 20 ആണോ ഒക്കെ കൺഫ്യൂഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇക്വേഷൻ അങ്ങോട്ട് ബൈഹാർട്ട് ചെയ്താൽ മതി. എന്ത്? ഇങ്ങനെ, അതായത് എക്ക് X%, നമ്മുടെ ഇവിടെ എ എന്ന് പറഞ്ഞത് മലയാളം പത്രം വായിക്കുന്നത് X%. ബി Y%, അതായത് ഇംഗ്ലീഷ് Y%, 40% ഇംഗ്ലീഷ് പത്രത്തിൻ്റെ. പിന്നെ Z% ആണ് എയും ബിയും കൂടെ, Z% ആണ്. അങ്ങനെ എയും ബിയും ഇല്ലാത്തവർ എത്ര പെർസെൻറ്റേജ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100 - X Y കൂട്ടുക, Z കുറയ്ക്കുക. 100 - X എത്രയാണ്? നമ്മുടെ ക്വസ്റ്റ്യനിൽ ഡയറക്റ്റ് 50 + Y എത്രയാ? 40. എന്നിട്ട് -Z എത്രയാ? 20 കുറയ്ക്കണം. ഓക്കെ, അപ്പൊ ആദ്യം ഇത് ചെയ്ത് 50, 40, 90, 90 - 20 പോയിട്ടുണ്ടെങ്കിൽ എത്രയാ? 70. എന്നിട്ട് 100 - 70 കുറച്ചാൽ മതി, അപ്പൊ നമുക്ക് 30% തന്നെ കിട്ടും. ഇതിൽ ഏത് മെത്തേഡ് ഫോളോ ചെയ്യുക? ഒന്നുകിൽ ഇങ്ങനെ ഡയഗ്രം വരയ്ക്കുക. അപ്പൊ 50% നമുക്ക് മലയാളം, 40% ഇംഗ്ലീഷ്, 20% രണ്ടും കൂടെ.
അപ്പം മലയാളം മാത്രം 30 കിട്ടും, ഏതാ 50-20 കുറച്ചാൽ മതി. ഇംഗ്ലീഷ് മാത്രം 70 കിട്ടും, 40-20 കുറച്ചാൽ മതി. അപ്പം നമുക്കറിയാം 30 പേര് മലയാളം, 20 പേര് രണ്ടും, 20 പേര് ഇംഗ്ലീഷ്. അപ്പം 30, 20, 50, 70 പേര് എന്തായാലും പത്രം വായിക്കുന്നുണ്ട്. അപ്പം 100-70 പോയാൽ 30% വായിക്കാത്തവർ. അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കുക, ഏതാണ് എ എക്സ് പെർസെൻറ്റേജ്, ബി വൈ പെർസെൻറ്റേജ്, എയും ബിയും കൂടി ഇസഡ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ എയും ബിയും അല്ലാത്തത് ചോദിച്ചാൽ 100 - x + y - z% ആയിരിക്കും. ഏതെങ്കിലും ഒന്ന് ഫോളോ ചെയ്താൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കട്ടോ. ഒരു എക്സാമിന് രണ്ട് സബ്ജക്റ്റ് ഉണ്ട്, മാത്സും ഇംഗ്ലീഷും. 60% പേര് മാത്സിന് പാസ്സായി, ഇംഗ്ലീഷിന് 65% പേര് പാസ്സായി, 20% പേര് രണ്ടിനും ഫെയിലായി. അങ്ങനെ രണ്ടിനും പാസ്സായത് എത്രയാണ്? മുന്നേ നമ്മൾ കണ്ടത് എങ്ങനെയായിരുന്നു? മലയാളം പത്രവും ഇംഗ്ലീഷ് പത്രവും വായിക്കുന്നവരും ഓരോന്നും വായിക്കുന്നവരും തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ടും വായിക്കാത്തവരെ ചോദിച്ചേ. ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ രണ്ടിനും സെപ്പറേറ്റ് പാസ്സായവരെ നമ്മൾ, അതായത് മാത്സിന് 60% പാസ്സായിരുന്നു, ഇംഗ്ലീഷ് 65% പാസ്സായിരുന്നു തന്നു. രണ്ടിനും ഫെയിലായവരെ തന്നിട്ട് രണ്ടിനും പാസ്സായവരെ എത്രയാണെന്ന് ചോദിച്ചേക്കണേ. ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് എക്സ് പെർസെൻറ്റേജ് പേർക്ക് എയും വൈ പെർസെൻറ്റേജ് പേർക്ക് ബിയും ഇസഡ് പെർസെൻറ്റേജ് പേർക്ക് എയും ബിയും ഇല്ല എന്നുണ്ടെങ്കിൽ, രണ്ടും ഉള്ളത് എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇക്വേഷൻ നേരെ തിരിച്ചാൽ മതി. ഇവിടെ എക്സ് പ്ലസ് വൈ പ്ലസ് ഇസഡ്, ഇവിടെ 3 പ്ലസ് ആണ്, -100. ഇത് 3 ആഡ് ചെയ്തിട്ട് 100 അങ്ങോട്ട് കുറച്ചാൽ മതി. എക്സ് പ്ലസ് വൈ പ്ലസ് ഇസഡ് -100, വേറെ ഒന്നുമില്ല. അപ്പോൾ ഓർത്താൽ മതി, നമുക്ക് രണ്ടും തന്നിട്ട് രണ്ടിനും ഇല്ലാത്തവർ, അതായത് രണ്ടിനും ഫെയിലായവർ നമുക്ക് തന്നിട്ട് രണ്ടിലും കോമൺ ആയിട്ട് ഉള്ളവരെയാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് 100 കുറയ്ക്കേണ്ടത്. ഉള്ളവരെ കാണാൻ വേണ്ടി 100 കുറയ്ക്കേണ്ടത്. അതായത് ഇവിടെ ഇപ്പോൾ 60+, 65+, രണ്ടിനും ഫെയിലായി 25 എടുത്തിട്ട് അതിൽ നിന്ന് 100 കുറയ്ക്കണം. അപ്പോൾ 60 - 60 = 125, 25 - 150, 150 - 100 കൊടുത്താൽ നമുക്ക് ആൻസർ 50% ആളുകൾക്കാണ് രണ്ട് സബ്ജക്റ്റിനും പാസ്സായിട്ടുള്ളത് എന്ന് കിട്ടും. മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പം ഇത്രയേ ഉള്ളൂ. മുന്നത്തെ കേസിൽ രണ്ടും സെപ്പറേറ്റ് തന്നിട്ട് രണ്ടിലും കോമൺ ആയിട്ട് ഉള്ളവരെയും തന്നു, നമുക്ക് രണ്ടിലും ഇല്ലാത്തവരെ കാണാനായിരുന്നു. ഇല്ലാത്തവരെ കാണാൻ പറഞ്ഞാൽ 100 എന്ന് കുറയ്ക്കണം. ഇല്ലാത്തവരെ ആകുമ്പോൾ 100 എന്ന് കുറയ്ക്കണം. അപ്പം 100 - x + y - z ആയിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ടിനും തന്നിട്ടുണ്ട്, രണ്ടിലും ഫെയിലായവരും തന്നേക്കുക. എന്നിട്ട് കോമൺ ആയിട്ട് ഉള്ളവരെ കണ്ടുപിടിക്കട്ടെ. കോമൺ ആയിട്ട് ഉള്ളവരെ കാണാനാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഉള്ളവരെ കാണാനാണെങ്കിൽ തന്നിരിക്കുന്ന വാല്യൂ 3 കൂടെ ആഡ് ചെയ്തിട്ട് 100 കുറച്ചാൽ മതി. രണ്ടും കമ്പയർ ചെയ്ത് ഉറപ്പിക്കണം കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ജനസംഖ്യ, ഒരു പ്രദേശത്തെ ജനസംഖ്യ 10% നിരക്കിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും 10% കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം അവിടെ 10,000 പേരുണ്ട്. 100, 1,000, 10,000 പേരാണ് ഇപ്പോൾ പ്രസൻ്റ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ, ആഫ്റ്റർ ടു ഇയേഴ്സ് എത്ര പേരുണ്ടായിരിക്കും? ആഫ്റ്റർ 10 ഇയേഴ്സ് എത്ര പേരുണ്ടായിരിക്കും? അവിടെ നമ്മൾ മുന്നേ പറഞ്ഞില്ലേ, റേറ്റ് 6 വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആഫ്റ്ററും ബിഫോറും ചെയ്തില്ല, അതേ കോൺസെപ്റ്റാണ്. ഇപ്പം അവർ 10,000 പേരുണ്ട്. 6-10% നിരക്കിൽ അവർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജനസംഖ്യ. അങ്ങനെയാണെങ്കിൽ ആഫ്റ്റർ 2 ഇയേഴ്സ്, അപ്പോൾ ടു ഇയേഴ്സ് കഴിയുമ്പോൾ എത്രയെന്ന് ചോദിച്ചാൽ, മുന്നേ നമ്മൾ കണ്ട അതേ ഇക്വേഷൻ എന്താ, P × ഓർക്കുണ്ടോ? ആഫ്റ്റർ 10 ഇയേഴ്സ് ആകുമ്പോഴേക്കും ഇൻറ്റു ആണ് ചെയ്യേണ്ടത്. അപ്പോൾ P × ആഫ്റ്റർ 2 ഇയേഴ്സ് ആയതുകൊണ്ട് P × പിന്നെ കൂടുവാണെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇക്വേഷന് പ്ലസ് ആയിരിക്കണം. 1+R/100 raised to n. നമ്മുടെ കേസിൽ പി എന്ന് പറഞ്ഞാൽ 10,000 × 1+R/100 raised to n എന്ന് പറഞ്ഞാൽ 2 വർഷം അല്ലേ. അപ്പോൾ 10,000 × 100, 100 - 10,000 × 1+10/100 ക്ലോസ് മൾട്ടിപ്ലൈ ചെയ്യുക, 110/100, 110/100 സ്ക്വയർ ആയതുകൊണ്ട് × 110/100 അല്ലേ. സ്ക്വയർ എന്ന് പറഞ്ഞാൽ 2 വർഷം മൾട്ടിപ്ലൈ ചെയ്താൽ അടുത്ത് 2 0 - 2 0 ക്യാൻസലായി, 2 0 - 2 0 ക്യാൻസലായി, 110 × 110, 11 - 11 = 121. സോ 121 - 2 0 12,100. അപ്പോൾ 10,000 എന്നുള്ള ജനസംഖ്യ 2 വർഷം കഴിഞ്ഞപ്പോൾ 12,100 ആയി. ക്ലിയറായി? അപ്പോൾ ഇക്വേഷൻ ഇതാണ്, P × 1+R/100 raised to എന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് SCERTയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മളെല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗം പൂർണ്ണമായിട്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ ആ ഭാഗം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ 2-3 തവണ ഒന്ന് കേട്ട് നോക്കുക. ഓക്കെ, അപ്പോഴേക്ക് നിങ്ങൾക്കത് മനസ്സിലാവും. തന്നെ ചെയ്ത് നോക്കണം ഓരോ ക്വസ്റ്റിനും, എന്നിട്ട് ആൻസർ കിട്ടുന്നത് വെരിഫൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചെയ്ത് പഠിക്കുക. പ്രോബ്ലംസ് പെർസെൻറ്റേജ് ഒക്കെ ഭയങ്കര ബേസാണ്. ഇതൊക്കെ 1 തവണ പഠിച്ചാൽ മതി. അത് നമ്മൾ തറവായിട്ട് കോൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല പല ക്വസ്റ്റ്യൻസിനും അത് ആപ്ലിക്കേഷനായിട്ട് വരും. അവിടെയൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇൻട്രസ്റ്റ് പഠിക്കുമ്പോഴും ഡിസ്കൗണ്ട്, പ്രോഫിറ്റ് ആൻഡ് ലോസ് എല്ലാത്തിനും ഈ പെർസെൻറ്റേജ് നമുക്ക് ആപ്ലിക്കേഷനായിട്ട് വരും. നന്നായിട്ട് ഉറപ്പിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ട്, ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സജഷൻസ്, കമൻസ് ഒക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ് വീണ്ടും കാണാം. അതുവരെയ്ക്കും.